ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീ ചൈതന്യ ചരിതാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാശനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിശനം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നാമ്നി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തതലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ശ്രീല പ്രഭുപാദിക്ക് ജയ. ഗുരുമഹാരാജ് ജയ. നിതായ ഗൗരപ്രേമാനന്ദ ഹരിർബൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. കേൾക്കാം. ഹരേ കൃഷ്ണ. കേൾക്കാം പ്രഭുജി കേൾക്കാം. പ്രഭുജി കേൾക്കാം. ഹരേ കൃഷ്ണ. ഓക്കെ. നമ്മൾ ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നത് ശ്രീരംഗത്ത് വെങ്കടഭട്ടന്റെ വീട്ടില് ചാതുർമാസക്കാലം ചൈതന്യ മഹാപ്രഭു അവിടെ താമസിക്കുകയും വെങ്കടഭട്ടന് രാധാകൃഷ്ണന്മാരുടെ ആരാധനയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുകയാണ് അല്ലെ. അവര് ആരാധിച്ചിരുന്നത് ലക്ഷ്മി നാരായണന്മാരെയായിരുന്നു. ഭഗവാന്റെ 4 കൈകളോട് കൂടിയുള്ള നാരായണമൂർത്തിയായിരുന്നു ആരാധിച്ചിരുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് ശ്യാമസുന്ദര രൂപത്തിലുള്ള 2 കൈകളോടുള്ള ഭഗവാനെ ആരാധിക്കാനായിട്ട് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കും അല്ലെ. നമ്മൾ ഇന്നലെ വിഷ്ണുവിൽ നിന്നും അധികമായിട്ട് 4 ഗുണങ്ങള് ഉള്ളതായിട്ട് പറഞ്ഞു അല്ലെ. 4 ഗുണങ്ങള്: വേണുമാധുരി, രൂപമാധുരി, ലീലാമാധുരി, വേണുമാധുരി, ലീലമാധുരി, പിന്നെ വേണുമാധുരി. 3 കാര്യങ്ങൾ. അവിടുത്തെ അതിശയകരമായ ലീലകൾ, ലീലമാധുരി, പിന്നെ മാധുര്യ പ്രേമത്തിന്റെ ഭക്തരായിട്ടുള്ള ഗോപികരുമായിട്ടുള്ള ഭഗവാന്റെ സംഗമം, പ്രേമമാധുരി, പിന്നെ ത്രിലോകങ്ങളെയും ആകർഷിക്കുന്ന സ്പന്ദനമുള്ള ഓടക്കുഴൽ നാദം, വേണുമാധുരി, പിന്നെ ത്രിലോകങ്ങളുടെയും സൗന്ദര്യത്തെ മറികടക്കുന്ന അവിടുത്തെ സുന്ദരമായിട്ടുള്ള രൂപമാധുരി. അങ്ങനെയുള്ള 4 ഗുണങ്ങൾ വിഷ്ണുവിനേക്കാളും അധികമായിട്ട് കൃഷ്ണനുള്ളതായിട്ട് പറയുന്നുണ്ട്. 144 ശ്ലോകങ്ങളിലാണ് നമ്മൾ നിർത്തി. 145ാമത്തെ ശ്ലോകം ഇന്ന് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. तुम्ही ये पढ़िला श्लोका से हय प्रमाणा से श्लोकाई से कृष्ण स्वयं भगवान. താങ്കൾ സിദ്ധാന്ത തസ്ത്വഭേദോപി എന്ന് തുടങ്ങുന്ന ശ്ലോകം ചൊല്ലിയല്ലോ. കൃഷ്ണൻ പരമദിവോത്തമ പുരുഷനായ ഭഗവാനാണെന്നതിന് ആ ശ്ലോകം തന്നെ തെളിവാണ്. സിദ്ധാന്ത തസ്ത്വഭേദോപി ശ്രീകൃഷ്ണ സ്വരൂപയോ
രസേനോത്കൃഷ്യതേ കൃഷ്ണ രൂപമേഷാരസസ്ഥിതി. അതീന്ദ്രിയ സാക്ഷാത്കാരം അനുസരിച്ച് കൃഷ്ണന്റെയും നാരായണന്റെയും രൂപങ്ങൾ തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല എങ്കിലും മാധുര്യരസം മൂലം കൃഷ്ണന് ദിവ്യമായ ഒരു പ്രത്യേക അതീന്ദ്രിയ ആകർഷണീയതയുണ്ട്. അതിനാൽ അവിടുന്ന് നാരായണനേക്കാൾ മികച്ചു നിൽക്കുന്നു. അതീന്ദ്രിയ രസങ്ങളുടെ നിർണയമാണിത്. ഭക്തിരസാമൃത സിന്ധുവിൽ നിന്നുള്ള ശ്ലോകമാണിതെന്ന് പറയും. ഈ ശ്ലോകം ചൈതന്യ മഹാപ്രഭു വെങ്കടഭട്ടനോട് പറഞ്ഞതാണ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയും. ഇതേ ശ്ലോകം വെങ്കടഭട്ടൻ മഹാപ്രഭുവിനോട് പറഞ്ഞതായി നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷെ അവരുടെ സംഭാഷണം ഭക്തിരസാമൃത സിന്ധു രചിക്കുന്നതിന് വളരെ മുമ്പ് നടന്നതിനായതിനാൽ ഇരുവരും ഈ ശ്ലോകം ഉദ്ധരിച്ചത് എങ്ങനെയെന്ന ചോദ്യം ഉദിച്ചേക്കാം. ഈ ശ്ലോകവും ഇതുപോലുള്ള മറ്റനേകം ശ്ലോകങ്ങളും ഭക്തിരസാമൃത സിന്ധു രചിക്കുന്നതിനും വളരെ കാലം മുമ്പേ ഭക്തർക്കിടയിൽ പ്രചാരത്തിൽ ഉണ്ടായിരുന്നതായി ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ വിശദീകരിക്കുന്നു. അപ്രകാരം ഭക്തന്മാർ എല്ലായ്പ്പോഴും അവ ഉദ്ധരിക്കുകയും ആനന്ദ നിർവൃതിയോടെ അവയുടെ സാരം വിശദീകരിക്കുകയും ചെയ്തു. സ്വയം ഭഗവാൻ കൃഷ്ണ ഹരേ ലക്ഷ്മി രമന ഗോപികാരമന ഹരിതേ നാരേ നാരായണ. പരമദിവ്യത്വം പുരുഷനായ കൃഷ്ണൻ ഭാഗ്യദേവതയുടെ മനസ്സിനെ ആകർഷിക്കുന്നു. എന്നാൽ ഭഗവാൻ നാരായണനെയും ഗോപികമാരുടെ മനസ്സിനെ ആകർഷിക്കാൻ കഴിയുന്നില്ല. ഇത് കൃഷ്ണന്റെ അത്യുത്കൃഷ്ടത തെളിയിക്കുന്നു. നാരായണേര കഥാ ശ്രീകൃഷ്ണ ആപനെ കൂപ്പിക്കാരെ ഹാസ്യകരായിതേ ഹയ നാരായണേ. ഭഗവാൻ നാരായണന്റെ കാര്യം എന്തിനു പറയുന്നു? ഒരിക്കൽ ഗോപികമാരോട് വിനോദം കാട്ടുന്നതിനായി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ നാരായണ രൂപം കൈക്കൊള്ളുകയുണ്ടായി. കൃഷ്ണൻ നാരായണന്റെ ചതുർഭുജ രൂപം സ്വീകരിച്ചുവെങ്കിലും അതീന്ദ്രിയ പ്രേമാനന്ദത്തിലുള്ള ഗോപികമാരുടെ കാര്യമായ ശ്രദ്ധ ആകർഷിക്കുവാൻ അവിടുന്ന് കഴിഞ്ഞില്ല. ഒരിക്കൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ വിനോദത്തിനായി 4 വിജയശ്രീ കരങ്ങളോടും സുന്ദരമായ രൂപത്തോടും കൂടിയ നാരായണനായി പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഈ ഉത്കൃഷ്ട രൂപം കണ്ട ഗോപസ്ത്രീകളുടെ പ്രേമാവേശ വികാരങ്ങൾ തടസ്സപ്പെട്ടു. അതിനാൽ നന്ദഗോപപുത്രനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആദിമ രൂപത്തിൽ ദൃഢമായി ഉറച്ചിട്ടുള്ള ഗോപികമാരുടെ പ്രേമാനന്ദ വികാരങ്ങൾ അഭിജ്ഞനായ ഒരു പണ്ഡിതന് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ ഉത്കൃഷ്ടമായ പരമാനന്ദ രസമാകുന്നു ആധ്യാത്മിക ജീവിതത്തിലെ ഏറ്റവും വലിയ നിഗൂഢത. ഒരിക്കലും വൃന്ദാവനത്തിൽ വെച്ച് ഗോപികമാരുടെ മുന്നിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാൻ അപ്രത്യക്ഷമാവുകയുണ്ടായി. അപ്പോൾ അവരെ തെരഞ്ഞു നടക്കുകയായിരുന്നു. കൃഷ്ണനെ തെരഞ്ഞു നടക്കുന്നതിൽ കൃഷ്ണൻ തന്നെ 4 കൈകളുടെ രൂപമായിട്ട് മാറിയിട്ട് അവരുടെ മുന്നിൽ നിന്നു. എന്നാൽ അവർക്ക് ആ നാരായണ രൂപത്തോട് അത്ര ആകർഷത തോന്നിയില്ല. അവരെ ആ നാരായണനെ കൈകൂപ്പിക്കൊണ്ട് ഐശ്വര്യഭാവത്തിലാണ് ഉള്ളത് അല്ലെ. ശ്രീകൃഷ്ണ ഭഗവാനും ഗോപികമാരും മാധുര്യ രസത്തിലാണ്. അപ്പോൾ ആ ചതുർഭുജനായിരിക്കുന്ന നാരായണ രൂപത്തിൽ കൃഷ്ണൻ തന്നെയാണെങ്കിലും നാരായണനോട് ചോദിക്കണ്ടായി, നിങ്ങൾ നന്ദമഹാരാജാവിന്റെ പുത്രനായിട്ടുള്ള കൃഷ്ണനെ കണ്ടോ എന്ന് ചോദിക്കുക. അപ്പൊ ഗോപികമാർക്ക് അത്രയും പ്രിയപ്പെട്ടത് കൃഷ്ണൻ മാത്രമാണെന്ന് ഇവിടെ പറയുന്നു. ഈ വിധത്തിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു വെങ്കടഭട്ടന്റെ ഗർവം ഇല്ലാതാക്കി. എങ്കിലും അദ്ദേഹത്തെ വീണ്ടും സന്തോഷിപ്പിക്കാൻ അവിടുന്ന് ഇപ്രകാരം പറഞ്ഞു. മഹാപ്രഭു വെങ്കടഭട്ടനെ ഇങ്ങനെ പറഞ്ഞ് സാന്ത്വനിപ്പിച്ചു. വാസ്തവത്തിൽ ഞാൻ പറഞ്ഞതെല്ലാം വെറും നേരം പോക്ക് മാത്രമായിരുന്നു. ഇനി ഓരോ വൈഷ്ണവനും ദൃഢമായി വിശ്വസിക്കുന്ന ശാസ്ത്രങ്ങളുടെ നിഗമനം എന്നിൽ നിന്നും ശ്രവിച്ചാലും കൃഷ്ണ നാരായണേയച്ച ഏകൈ സ്വരൂപ ഗോപി ലക്ഷ്മി ഭേദനാഹി ഹയ ഏകരൂപ. ഭഗവാൻ കൃഷ്ണനും നാരായണനും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. കാരണം അവർ ഒരേ സ്വരൂപമാണ്. അതേപോലെ ഗോപികമാരും ലക്ഷ്മിയും തമ്മിലുള്ള ഒരു ഭേദവുമില്ല. അവരും ഒരേ സ്വരൂപമാണ്. ലക്ഷ്മി ദേവി ഗോപികമാരിലൂടെ കൃഷ്ണന്റെ സംഘം ആസ്വദിക്കുന്നു. ഭഗവാന്റെ രൂപങ്ങൾ തമ്മിൽ ഭേദവിചാരം ഉണ്ടാകരുത്. കാരണം അത്തരം സങ്കല്പം അപരാധമാണ്. ഭഗവാന്റെ അതീന്ദ്രിയ രൂപങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. വ്യത്യസ്തരായ ഭക്തരുടെ വ്യത്യസ്തമായ ഭാവങ്ങൾക്കനുസരിച്ചാണ് വ്യത്യസ്ത രൂപങ്ങൾ ആവിഷ്കൃതമാകുന്നത്. വാസ്തവത്തിൽ ഭഗവാൻ ഒന്നേയുള്ളൂ. പക്ഷെ അവിടുന്ന് തന്റെ ഭക്തരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നാനാരൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു. ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അദ്വൈതമച്യുതമനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനഞ്ച. ഭഗവാൻ അദ്വൈതനാകുന്നു.
കൃഷ്ണന്റെയും രാമന്റെയും നാരായണന്റെയും വിഷ്ണുവിന്റെയും രൂപങ്ങൾ തമ്മിൽ ഒരു വ്യത്യാസമില്ല. അവരെല്ലാം ഒന്നാണ്. ഞങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ രാമ എന്ന് ജപിക്കുമ്പോൾ ഭഗവാൻ രാമചന്ദ്രനെയാണോ ഭഗവാൻ ബലരാമനെയാണോ പരാമർശിക്കുന്നതെന്ന് ചിലപ്പോൾ വിഡ്ഢികളായ ചില ആളുകൾ ആരായാർ. ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലെ രാമൻ എന്ന നാമം ബലരാമനെയാണ് പരാമർശിക്കുന്നതെന്ന് ഒരു ഭക്തൻ പറഞ്ഞാൽ വിഡ്ഢിയായ ഒരു വ്യക്തി ഭക്തനോട് കോപിച്ചേക്കാം. എന്തുകൊണ്ടെന്നാൽ അവനെ സംബന്ധിച്ചിടത്തോളം രാമൻ എന്ന നാമം ഭഗവാൻ രാമചന്ദ്രനെ പരാമർശിക്കുന്നതാണ്. വാസ്തവത്തിൽ ബലരാമനും ശ്രീരാമനും തമ്മിൽ ഒരു വ്യത്യാസമില്ല. ഒരുവൻ ഹരേ രാമ ജപിക്കുമ്പോൾ ബലരാമനെയാണോ ഭഗവാൻ രാമചന്ദ്രനെയാണോ പരാമർശിക്കുന്നതെന്ന് പ്രശ്നമാക്കേണ്ടതില്ല. കാരണം അവ തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. എന്നാൽ ബലരാമൻ രാമചന്ദ്ര ഭഗവാനേക്കാൾ ഉത്കൃഷ്ടനാണെന്നോ ശ്രീരാമചന്ദ്രൻ ബലരാമനേക്കാൾ ഉത്കൃഷ്ടനാണെന്നോ ചിന്തിക്കുന്നത് അപരാധമാണ്. നവഭക്തർക്ക് ഈ ശാസ്ത്രീയ നിഗമനം മനസ്സിലാവുകയില്ല. തൽഫലമായി അവർ അനാവശ്യമായി അപരാധം ചെയ്യുന്നു. 154 ശ്ലോകത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഇത് വളരെ ലളിതമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈശ്വരത്വ ഭേദമാനിലെ ഹയ അപരാധ. ഒരുവൻ ഭഗവാന്റെ രൂപങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത് കുറ്റമരാണ് എന്ന് വെച്ച് ഭഗവാന്റെ രൂപങ്ങളും ദേവന്മാരുടെ രൂപങ്ങളും ഒരേപോലെയാണെന്ന് വിചാരിക്കരുത്. ഇത് തീർച്ചയായിട്ടും കുറ്റകരമാണ്. വൈഷ്ണവ തന്ത്രത്തിൽ സ്ഥിരീകരിച്ചിട്ടുള്ളതുപോലെ. ഗോപാൽ ഭട്ടയോട് എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് പിന്നീട് സമാധാനിപ്പിക്കാനായിട്ട് മഹാപ്രഭു വീണ്ടും കുറെ കാര്യങ്ങൾ പറയുകയാണ്. വൈഡൂര്യരത്നം പലവിധത്തിലുള്ള മറ്റു പദാർത്ഥങ്ങളെ സ്പർശിക്കുമ്പോൾ അത് വ്യത്യസ്ത വർണ്ണങ്ങളിലേക്ക് മാറുന്നത് പോലെ കാണപ്പെടുന്നു. പരിണിത ഫലമായി അതിന്റെ രൂപങ്ങളും വ്യത്യസ്തങ്ങളായി കാണപ്പെടുന്നു. അതുപോലെ ഭക്തന്റെ ധ്യാനപരമായ ഭാവം അനുസരിച്ച് അച്യുതൻ അഥവാ ചുതിയില്ലാത്തവൻ എന്നറിയപ്പെടുന്ന ഭഗവാൻ വ്യത്യസ്ത ഭഗവത് രൂപങ്ങളിൽ കാണപ്പെടുന്നു. എങ്കിലും അടിസ്ഥാനപരമായി അവിടുന്ന് ഏകനാണ്. വെങ്കടഭട്ടൻ അപ്പോൾ പറഞ്ഞു, ഞാൻ പതിതനായ ഒരു സാധാരണ ജീവാത്മാവാണ്. എന്നാൽ അങ്ങാകട്ടെ സ്വയം പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ അതീന്ദ്രിയ ലീലകൾ അഗാധമാണ്. എനിക്ക് അവയെക്കുറിച്ച് ഒന്നും അറിയുകയില്ല. അങ്ങ് പറയുന്നതെല്ലാം ഞാൻ സത്യമായി സ്വീകരിക്കുന്നു. ഞാൻ ഇത്ര കാലമായി ലക്ഷ്മി നാരായണന്റെ സേവനത്തിലാണ് ഉള്ളത്. അവരുടെ കാരുണ്യത്താലാണ് എനിക്ക് അങ്ങയുടെ ചരണാരവിന്ദം ദർശിക്കാൻ കഴിയുന്നത്. അങ്ങയുടെ അഹൈതവുമായ കാരുണ്യത്താൽ അങ്ങനോട് ഭഗവാൻ കൃഷ്ണന്റെ മഹിമാനങ്ങൾ പറഞ്ഞു. ഭഗവാന്റെ ഐശ്വര്യത്തിന്റെയും ഗുണങ്ങളുടെയും രൂപങ്ങളുടെയും സീമയിൽ എത്തിച്ചേരാൻ ആർക്കും കഴിയില്ല. ഭഗവാൻ കൃഷ്ണനോടുള്ള ഭക്തിയുത സേവനമാണ് ആരാധനയുടെ ഏറ്റവും ഉത്കൃഷ്ടമായ രൂപമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അങ്ങയുടെ അഹൈതുകമായ കാരുണ്യത്താൽ സത്യങ്ങൾ വിശദീകരിച്ചതിലൂടെ അങ്ങന്റെ ജീവിതം സഫലമാക്കിയിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് വെങ്കടഭട്ടൻ മഹാപ്രഭുവിന്റെ പാദപങ്കജങ്ങളിൽ വീഴുകയും അവിടുന്ന് തന്റെ അഹേതുകമായ കാരുണ്യത്താൽ വെങ്കടഭട്ടനെ പുണരുകയും ചെയ്തു. ചാതുർമാസിക്കാലം പൂർത്തിയായപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു വെങ്കടഭട്ടനോട് യാത്രാനുമതി വാങ്ങി ശ്രീരംഗനാഥനെ ദർശിച്ച ശേഷം ദക്ഷിണ ഭാരത യാത്ര തുടങ്ങി. വെങ്കടഭട്ടൻ സ്വഭാവനത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിച്ചില്ല. പകരം മഹാപ്രഭുവിന്റെ കൂടെ പോകാൻ ആഗ്രഹിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ പരിശ്രമിച്ചാണ് അദ്ദേഹത്തിന് ഈ വിട നൽകിയത്. അവിടുന്ന് അങ്ങനെ ചെയ്തപ്പോൾ വെങ്കടഭട്ടൻ ബോധരഹിതനായി നിലംപതിച്ചു. ശചീനന്ദനായ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശ്രീരംഗ ക്ഷേത്ര ലീലകൾ ഇപ്രകാരമാണ്. ഋഷഭ പർവ്വതത്തിൽ എത്തിച്ചേർന്ന ഭഗവാൻ നാരായണ ക്ഷേത്രം ദർശിക്കുകയും അനേകം സ്തുതികളും പ്രണാമങ്ങളും അർപ്പിക്കുകയും ചെയ്തു. പരമാനന്ദപുരി ചാതുർമാസക്കാലത്ത് ഋഷഭമലയിൽ താമസിച്ചിരുന്നു. ഇത് കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭു ഉടനെ അദ്ദേഹത്തെ കാണാൻ പോയി. പരമാനന്ദപുരിയെ സന്ധിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ചരണങ്ങൾ സ്പർശിച്ച് സർവ്വ ആദരങ്ങളും അർപ്പിക്കുകയും പരമാനന്ദപുരി പ്രേമാവേശത്താൽ മഹാപ്രഭുവിനെ ആലിംഗനം ചെയ്യുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രേമാനന്ദപുരി താമസിച്ചിരുന്ന ആ ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ അദ്ദേഹത്തോടൊപ്പം താമസിച്ചു. ഇരുവരും കൃഷ്ണ സംബന്ധമായ വിഷയങ്ങൾ ചർച്ച ചെയ്ത് അവിടെ 3 ദിവസം ചിലവഴിച്ചു. താൻ ജഗന്നാഥപുരിയിൽ പുരുഷോത്തമ ഭഗവാനെ ദർശിക്കാൻ പോവുകയായിരുന്നു എന്ന് പരമാനന്ദപുരി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയിച്ചു. അവിടെ ഭഗവാൻ ജഗന്നാഥനെ ദർശിച്ചതിന് ശേഷം ഗംഗാ സ്നാനത്തിനായി ബംഗാളിലേക്ക് പോകും. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ദയവായി ജഗന്നാഥപുരിയിലേക്ക് തിരിച്ചു വന്നാലും, കാരണം ഞാൻ രാമേശ്വരത്ത് സേതുബന്ധത്തു നിന്നും വേഗം തന്നെ അവിടേക്ക് മടങ്ങി വരും. താങ്കളോടൊപ്പം വസിക്കുക എന്നത് എന്റെ ആഗ്രഹമാണ്. ആയതിനാൽ താങ്കൾ ജഗന്നാഥപുരിയിലേക്ക് തിരിച്ചു വരുന്ന വശം അത് എന്നോട് കാട്ടുന്ന വലിയ കാരുണ്യമായിരിക്കും.
പരമാനന്ദപുരിയോട് ഇപ്രകാരം സംസാരിച്ചതിന് ശേഷം ഭഗവാൻ അവിടെ നിന്ന് പുറപ്പെടുവാൻ അദ്ദേഹത്തിന്റെ അനുവാദം വാങ്ങി വളരെ സന്തുഷ്ടനായി ദക്ഷിണ ഭാരതത്തിലേക്ക് യാത്രയായി. അപ്രകാരം പരമാനന്ദപുരി ജഗന്നാഥപുരിയിലേക്ക് യാത്ര ആരംഭിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീശൈലം ലക്ഷ്യമാക്കി നടന്നു. ശ്രീശൈലത്ത് പരമശിവനും അദ്ദേഹത്തിന്റെ പത്നിയായ ദുർഗയും ബ്രാഹ്മണ വേഷത്തിൽ വസിച്ചിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോൾ അവർ അത്യന്തം സന്തുഷ്ടരായി. ബ്രാഹ്മണന്റെ വേഷത്തിലായിരുന്ന പരമശിവൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഭിക്ഷ നൽകുകയും ഒരു ഏകാന്ത സ്ഥലത്ത് 3 ദിവസം ചെലവഴിക്കാൻ അവിടുന്ന് ക്ഷണിക്കുകയും ചെയ്തു. അവിടെ ഒരുമിച്ചിരുന്ന് അവർ രഹസ്യ സംഭാഷണം ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ശിവനോട് സംസാരിച്ചതിന് ശേഷം യാത്രാനുമതി നേടി കാമഗോഷ്ഠി പുരിയിലേക്ക് പോയി. കാമഗോഷ്ഠിയിൽ നിന്നും ദക്ഷിണ മധുരയിലെത്തിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ ഒരു ബ്രാഹ്മണനെ കണ്ടുമുട്ടി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടിയ ആ ബ്രാഹ്മണൻ അവിടുന്ന് സ്വഭാവനത്തിലേക്ക് ക്ഷണിച്ചു. മഹാഭക്തനായ ഈ ബ്രാഹ്മണൻ രാമഭക്തിയിൽ പ്രാമാണികനായിരുന്നു. അദ്ദേഹം സദാ ഭൗതിക പ്രവൃത്തികളിൽ നിന്നും വിരക്തനായിരുന്നു. കൃതമാല നദിയിൽ സ്നാനം ചെയ്ത് ശ്രീ ചൈതന്യ മഹാപ്രഭു മധ്യാഹ്ന ഭക്ഷണം സ്വീകരിക്കാൻ ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് പോയി. പക്ഷെ ബ്രാഹ്മണൻ പാചകം ചെയ്യാതിരുന്നതിനാൽ ഭോജനം തയ്യാറായിരുന്നില്ലെന്ന് മഹാപ്രഭു കണ്ടു. ഇത് കണ്ടു ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, അല്ലയോ മഹാശയ, താങ്കൾ എന്തുകൊണ്ട് പാചകം ചെയ്തില്ല? സമയം ഇപ്പോൾ തന്നെ മധ്യാഹ്നം കഴിഞ്ഞു. ബ്രാഹ്മണൻ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട പ്രഭു, ഞങ്ങൾ വനത്തിലാണ് ജീവിക്കുന്നത്. ഈ സമയത്ത് പാചകത്തിനുള്ള എല്ലാ സാമഗ്രികളും ഞങ്ങൾക്ക് ലഭിക്കുകയില്ല. ലക്ഷ്മണൻ വനത്തിൽ നിന്നും പച്ചക്കറികളും ഫലങ്ങളും കിഴങ്ങുകളും കൊണ്ടുവരുമ്പോൾ സീതാദേവി ആവശ്യമുള്ളത് പാചകം ചെയ്യും. ബ്രാഹ്മണന്റെ ഉപാസന രീതി കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തുഷ്ടനായി. അവസാനം ബ്രാഹ്മണൻ തിടുക്കത്തിൽ പാചകത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു 3 മണിയോടുകൂടി അവിടുത്തെ മധ്യാഹ്ന ഭോജനം സ്വീകരിച്ചു. പക്ഷെ അതീവ ദുഃഖിതനായിരുന്ന ആ ബ്രാഹ്മണൻ ഉപവസിച്ചു. ബ്രാഹ്മണൻ ഉപവസിക്കുകയായിരുന്നപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു ചോദിച്ചു, താങ്കൾ എന്തുകൊണ്ടാണ് ഉപവസിക്കുന്നത്? താങ്കൾക്ക് എന്തിനിത്ര ദുഃഖം? എന്തിനാണ് ഇത്ര കണ്ട് വ്യാകുലപ്പെടുന്നത്? ബ്രാഹ്മണൻ മറുപടി പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ കാരണമില്ലാതായിരിക്കുന്നു. അഗ്നിയിലോ ജലത്തിലോ പ്രവേശിച്ച് ഞാൻ ജീവത്യാഗം ചെയ്യും. പ്രഭു, സീതാദേവി ലോകമാതാവും മഹാലക്ഷ്മിയുമാണ്. ദേവി അസുരനായ രാവണനാൽ സ്പർശിക്കപ്പെട്ടു. ഈ വൃത്താന്തം കേട്ട ഞാൻ അസ്വസ്ഥനാണ്. പ്രഭു, ദുഃഖം മൂലം എനിക്ക് ജീവിതം തുടരാൻ കഴിയുന്നില്ല. എന്റെ ശരീരം എരിയുകയാണെങ്കിലും പ്രാണൻ പോകുന്നില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, ദയവായി ഈ വിധത്തിൽ ഇനിയൊരിക്കലും ചിന്തിക്കരുത്. അങ്ങൊരു പണ്ഡിതനല്ലേ? അങ്ങേക്ക് എന്തുകൊണ്ട് ഇതിന്റെ നിജസ്ഥിതി പരിഗണിച്ചുകൂടാ? ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, പരമപുരുഷനായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പ്രിയപത്നി സീതാദേവിക്ക് തീർച്ചയായിട്ടും ആനന്ദമയമായ ഒരു ആധ്യാത്മിക രൂപമാണുള്ളത്. ആർക്കും ഭൗതിക നേത്രങ്ങളാൽ ദേവിയെ കാണാൻ കഴിയില്ല. കാരണം ഒരു ഭൗതികനും അത്തരം ശക്തിയില്ല. സീതാദേവിയെ സ്പർശിക്കുന്ന കാര്യം പോകട്ടെ, ഒരു വ്യക്തിക്ക് ഭൗതികേന്ദ്രിയങ്ങൾ കൊണ്ട് ദേവിയെ കാണാൻ പോലും കഴിയില്ല. രാവണൻ തട്ടിക്കൊണ്ടുപോയത് ദേവിയുടെ ഭൗതികമായ മായാരൂപത്തെ മാത്രമാണ്. രാവണൻ മുന്നിൽ വന്ന ഉടനെ സീതാദേവി അന്തർദാനം ചെയ്തു. അനന്തരം രാവണനെ വഞ്ചിക്കാനായി മായികമായ ഒരു ഭൗതിക രൂപത്തെ അയച്ചു. ആധ്യാത്മിക വസ്തു ഒരിക്കലും ഭൗതിക സങ്കല്പത്തിന്റെ പരിധിക്കുള്ളിലാകുന്നില്ല. വേദങ്ങളും പുരാണങ്ങളും എപ്പോഴും ഇത് പറയുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ ബ്രാഹ്മണന് ഉറപ്പു നൽകി, എന്റെ വാക്കുകളെ വിശ്വസിച്ചാലും മേലിൽ ഈ മിഥ്യാധാരണ താങ്കളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കാതിരിക്കട്ടെ. ബ്രാഹ്മണൻ ഉപവസിക്കുകയായിരുന്നെങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടായിരുന്നതിനാൽ അദ്ദേഹം മധ്യാഹ്ന ഭോജനം സ്വീകരിച്ചു. ഈ വിധത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കപ്പെട്ടു. ബ്രാഹ്മണന് ആ വിധത്തിൽ ഉറപ്പു നൽകിയിട്ട് മഹാപ്രഭു ദക്ഷിണ ഭാരതത്തിലേക്ക് തുടർന്ന് പ്രയാണം ചെയ്യുകയും അവസാനം ദുർവശനത്തിൽ എത്തിച്ചേരുകയും അവിടെ കൃതമാല നദിയിൽ സ്നാനം ചെയ്യുകയും ചെയ്തു. ദുർവശനത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീരാമക്ഷേത്രം സന്ദർശിച്ചു. മഹേന്ദ്രശൈലം എന്നറിയപ്പെടുന്ന മലയിൽ അവിടുന്ന് പരശുരാമനെ കണ്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് സേതുബന്ധത്തിലേക്ക് രാമേശ്വരത്തേക്ക് പോവുകയും അവിടെ ധനുസ് തീർത്ഥം എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ സ്ഥലത്ത് സ്നാനം ചെയ്യുകയും ചെയ്തു. അവിടെ നിന്ന് രാമേശ്വരം ക്ഷേത്രത്തിലേക്ക് പോയ മഹാപ്രഭു ക്ഷേത്ര ദർശനത്തിന് ശേഷം അവിടെ വിശ്രമിച്ചു.
അവിടെ ബ്രാഹ്മണരുടെ മധ്യത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു കൂർമ്മ പുരാണത്തിന്റെ പാരായണം ശ്രമിച്ചു. ആ പുരാണത്തിൽ പതിവ്രത ഉപാഖ്യാനവുമുണ്ട്. ശ്രീമതി സീതാദേവി ത്രിലോകങ്ങളുടെയും മാതാവും ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പത്നിയുമാണ്. പതിവ്രതകളിൽ പരമോന്നതയുമാണ്. ജനക രാജാവിന്റെ പുത്രിയുമാണ്. തന്നെ തട്ടിക്കൊണ്ടുപോകാൻ വന്നപ്പോൾ രാവണനെ കണ്ട സീതാദേവി അഗ്നിദേവനെ ശരണം പ്രാപിച്ചു. അഗ്നിദേവൻ സീതാമാധവിന്റെ ശരീരത്തിന് ആവരണം തീർക്കുകയും അവിധത്തിൽ രാവണന്റെ കൈകളിൽ നിന്നും സംരക്ഷിക്കപ്പെടുകയും ചെയ്തു. രാവണ അപഹരിച്ചത് മായാസീതയായിരുന്നു എന്നതിനെ കുറിച്ച് കൂർമ്മ പുരാണത്തിൽ നിന്നും കേട്ട ശ്രീചൈതന്യ മഹാപ്രഭു അതീവ സന്തുഷ്ടനായി. അഗ്നിദേവൻ യഥാർത്ഥ സീതയെ കൊണ്ടുപോയി ദുർഗ അഥവാ പാർവതി ദേവിയുടെ സ്ഥലത്തെത്തിച്ചു. അതിനുശേഷം സീതയുടെ ഒരു മായാരൂപം രാവണന് നൽകിയും ഈ വിധത്തിൽ രാവണൻ വഞ്ചിക്കപ്പെടുകയും ചെയ്തു. ശ്രീരാമചന്ദ്രനാൽ രാവണൻ വധിക്കപ്പെട്ടതിന് ശേഷം സീതാദേവിയെ അഗ്നിപരീക്ഷക്കായി കൊണ്ടുവരപ്പെട്ടു. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ മായാസീതയെ അഗ്നിദേവന് മുന്നിൽ കൊണ്ടുവന്നപ്പോൾ അഗ്നിദേവൻ മായാസീതയെ അപ്രത്യക്ഷമാക്കുകയും യഥാർത്ഥ സീതയെ രാമചന്ദ്ര ഭഗവാന് നൽകുകയും ചെയ്തു. ഈ കഥ കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സന്തോഷവാനാവുകയും ശ്രീ രാമദാസ് വിപ്രന്റെ വാക്കുകൾ സ്മരിക്കുകയും ചെയ്തു. കൂർമ്മപുരാണത്തിൽ നിന്നുള്ള നിർണായകമായ ഈ പ്രസ്താവനകൾ ശ്രവിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അതിയായ ആനന്ദം അനുഭവപ്പെട്ടു. അവിടുന്ന് ബ്രാഹ്മണരുടെ അനുവാദം വാങ്ങി കൂർമ്മപുരാണത്തിന്റെ എഴുത്തോലകൾ കൈവശം വെച്ചു. കൂർമ്മപുരാണത്തില് പറയുന്നു അല്ലെ, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവുക കഥ, എന്താ പറയാ, സീതാദേവി ആ അഗ്നി പരീക്ഷയില് കത്തിപ്പോയി എന്ന് പറയും അല്ലെ. എന്നാൽ ഇവിടെ പറയുന്നു അഗ്നി ദേവൻ സീതാദേവി യഥാർത്ഥ സീതയെ സംരക്ഷിക്കുകയുണ്ടായി. രാവണൻ തട്ടിക്കൊണ്ടുപോകുന്ന അവസരത്തിൽ മായാസീതയാണ് രാവണൻ അപഹരിച്ചുകൊണ്ടിരുന്നത് അല്ലെ. തിരിച്ച് പിന്നീട് വന്നപ്പോഴും എന്താ മായാസീത അഗ്നിയിലേക്ക് പോവുകയും യഥാർത്ഥ സീത രാമചന്ദ്രന്റെ ഭഗവാന്റെ കൂടെ തന്നെ ഉണ്ടാവുകയും ചെയ്തു അല്ലെ. സീതാദേവി എന്ന് പറയുന്നത് ലക്ഷ്മി തന്നെയാണ് അല്ലെ. അപ്പോ ലക്ഷ്മി നാരായണനിൽ നിന്ന് വേറിട്ട് ലക്ഷ്മി എവിടെയും പോവില്ല. അപ്പൊ ഇവിടെ പറയുന്നു എന്താണ് പറയാ, നമ്മുടെ ഭൗതികമായിട്ടുള്ള കണ്ണുകൾക്ക് ദൃശ്യമല്ലാതെ എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ മായാസീതയാണ് തട്ടിക്കൊണ്ടുപോയെന്നുള്ള കാര്യം കൂർമ്മ പുരാണത്തിൽ നിന്നും മഹാപ്രഭു കേൾക്കുകയും അത് ആ ബ്രാഹ്മണനെ അദ്ദേഹത്തിന് തെളിവായിട്ട് കൊടുക്കാനായിട്ട് എടുക്കുകയും ചെയ്തു. കൂർമ്മപുരാണം അതിപുരാതനമായതിനാൽ അതിന്റെ കയ്യെഴുത്തു പ്രതിയും വളരെ പഴയതായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രത്യക്ഷ പ്രമാണത്തിനായി മൂലഗ്രന്ഥത്തിന്റെ എഴുത്തോലകൾ കൈവശപ്പെടുത്തി. പുരാണം അവിടെ പുനഃസ്ഥാപിക്കുന്നതിനായി പുതിയ ഓലകളിലേക്ക് പകർത്തപ്പെട്ടു. അനന്തരം ശ്രീ ചൈതന്യ മഹാപ്രഭു ദക്ഷിണ മധുരയിലേക്ക് പോയി. തിരിച്ചു പോവുകയും കൂർമ്മ പുരാണത്തിന്റെ അസൽ പ്രതി രാമദാസ വിപ്രന് നൽകുകയും ചെയ്തു. സീതാദേവി അപേക്ഷിച്ചപ്പോൾ അഗ്നിദേവൻ സീതാദേവിയുടെ ഒരു മായാരൂപം സൃഷ്ടിക്കുകയും ദശമുഖനായ രാവണൻ ആ മായാസീതയെ അപഹരിക്കുകയും ചെയ്തു. യഥാർത്ഥ സീത അപ്പോൾ അഗ്നിപുരിയിലേക്ക് പോയി. ശ്രീരാമചന്ദ്ര ഭഗവാൻ സീതാദേവിയെ അഗ്നി പരീക്ഷയ്ക്ക് വിധേയമാക്കിയപ്പോൾ അഗ്നിയിൽ പ്രവേശിച്ചത് മായാസീതയായിരുന്നു. ആ സമയത്ത് അഗ്നിദേവൻ യഥാർത്ഥ സീതയെ തന്റെ പുരത്തിൽ നിന്നും കൊണ്ടുവരികയും ശ്രീരാമചന്ദ്ര ഭഗവാനെ തിരിച്ചു നൽകുകയും ചെയ്തു. കൂർമ്മപുരാണത്തിന്റെ അസൽ കയ്യെഴുത്തോലകൾ ലഭിച്ചതിൽ രാമദാസ വിപ്രൻ വളരെ സന്തോഷവാനായി. അദ്ദേഹം തൽക്ഷണം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തൃപ്പാദങ്ങളിൽ വീണ് അശ്രുക്കൾ പൊഴിക്കാൻ തുടങ്ങി. എഴുത്തോലകൾ ലഭിച്ചതിലൂടെ സന്തുഷ്ടനായ ബ്രാഹ്മണൻ പറഞ്ഞു, പ്രഭു, അങ്ങ് സാക്ഷാൽ രാമചന്ദ്ര ഭഗവാൻ തന്നെയാണ്. എനിക്ക് ദർശനം നൽകാൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ അങ്ങയുടെ വന്നിരിക്കുകയാണ്. പ്രിയ പ്രഭു, അങ്ങ് എന്നെ അതീവ ദുഃഖാവസ്ഥയിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു. അങ്ങ് എന്റെ ഭവനത്തിൽ മധ്യാഹ്ന ഭോജനം സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ദയവായി ഈ ക്ഷണം സ്വീകരിച്ചാൽ. മനോദുഃഖത്തിലായിരുന്നതിനാൽ കഴിഞ്ഞ ദിവസം അങ്ങേക്ക് നല്ലൊരു ഉച്ചവിരുന്ന് നൽകാൻ എനിക്ക് സാധിച്ചില്ല. എന്റെ സൗഭാഗ്യം കൊണ്ട് അങ്ങ് വീണ്ടും എന്റെ ഭവനത്തിൽ വന്നിരിക്കുന്നു. ഇത് പറഞ്ഞ് ആ ബ്രാഹ്മണൻ വളരെ സന്തോഷത്തോടെ പാചകം ചെയ്യുകയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഒരു ഒന്നാന്തരം വിരുന്ന് സമർപ്പിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു ആ രാത്രി ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ ചെലവഴിച്ചു. അനന്തരം അദ്ദേഹത്തിന് മേൽ കാരുണ്യം ചൊരിഞ്ഞിട്ട് പാണ്ഡ്യദേശത്തെ താമ്രപർണി നദി ലക്ഷ്യമാക്കി പുറപ്പെട്ടു. താമ്രപർണി നദിയുടെ തീരത്തെ നവതിരുപ്പതിയിൽ 9 വിഷ്ണു ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭു നദിയിൽ സ്നാനം ചെയ്തതിനു ശേഷം അങ്ങേയറ്റം വർദ്ധിച്ച കൗതുകത്തോടെ 9 ക്ഷേത്രങ്ങളും ദർശിച്ച് വിഹരിച്ചു. അതിനുശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു
ചീയടതല എന്ന പുണ്യസ്ഥലത്തേക്ക് പോവുകയും അവിടെ സഹോദരങ്ങളായ ശ്രീരാമചന്ദ്രന്റെയും ലക്ഷ്മണന്റെയും ക്ഷേത്രങ്ങൾ ദർശിക്കുകയും ചെയ്തു. അനന്തരം തിലകാഞ്ചിയിലേക്ക് പോയ മഹാപ്രഭു അവിടെ പരമശിവന്റെ ക്ഷേത്രം ദർശിച്ചു. അനന്തരം ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ഗജേന്ദ്രമോഷണം എന്ന തീർത്ഥസ്ഥലത്ത് വിഷ്ണു ക്ഷേത്രം ദർശിച്ചു. പിന്നീട് പാനാഗഡി എന്ന തീർത്ഥസ്ഥലത്ത് സീതാരാമ വിഗ്രഹങ്ങൾ ദർശിച്ചു. പിന്നീട് ശാന്താപുരത്തേക്ക് പോയ മഹാപ്രഭു അവിടെ ശ്രീരാമചന്ദ്ര ലക്ഷ്മണ വിഗ്രഹങ്ങൾ ദർശിച്ചു. അനന്തരം ശ്രീ വൈകുണ്ഠത്തേക്ക് പോയ മഹാപ്രഭു അവിടെ വിഷ്ണു ക്ഷേത്രം ദർശിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് മലയപർവ്വതത്തിലേക്ക് പോവുകയും അഗസ്ത്യ മുനിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ചെയ്തു. അവിടുന്ന് തുടർന്ന് കന്യാകുമാരിയും സന്ദർശിച്ചു. കന്യാകുമാരി സന്ദർശിച്ചതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു ആംലിദാലയിലേക്ക് വന്നു. അവിടെ ശ്രീരാമചന്ദ്രന്റെ വിഗ്രഹം ദർശിച്ചതിനു ശേഷം അവിടുന്ന് ഭട്ടതിരി സമുദായക്കാർ ജീവിച്ചിരുന്ന മല്ലാര ദേശത്തേക്ക് പോയി. മല്ലാരദേശം സന്ദർശിച്ചതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു തമാല കാർത്തികയിലേക്കും അവിടെ നിന്ന് വേദാപാനിയിലേക്കും പോയി. അവിടെ മഹാപ്രഭു രഘുനാഥ ഭഗവാൻ രാമചന്ദ്രന്റെ ക്ഷേത്രം സന്ദർശിക്കുകയും രാത്രി ചെലവഴിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കൃഷ്ണദാസൻ എന്ന സേവകൻ അനുഗമിച്ചിരുന്നു. അദ്ദേഹം ബ്രാഹ്മണനായിരുന്നെങ്കിലും അവിടെ വെച്ച് ഭട്ടതിരിയുമായി സമ്പർക്കം പുലർത്തി. സരളനും സൗമ്യ സ്വഭാവിയുമായിരുന്ന കൃഷ്ണദാസ ബ്രാഹ്മണനെ ഭട്ടതിരികൾ സ്ത്രീകളെ കൊണ്ട് പ്രലോഭിപ്പിച്ചു. തങ്ങളുടെ ദുഷിച്ച സംഘത്താൽ അവർ അദ്ദേഹത്തിന്റെ ബുദ്ധി കളങ്കപ്പെടുത്തി. ഭട്ടതിരിമാരുടെ പ്രലോഭനത്തിൽ പെട്ട കൃഷ്ണദാസൻ അതിരാവിലെ തന്നെ അവരുടെ സ്ഥലത്തേക്ക് പോയി. മഹാപ്രഭു വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ കണ്ടെത്തുന്നതിനായി അവിടേക്ക് പോയി. ഭട്ടതിരിമാരുടെ സമൂഹത്തിൽ എത്തിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്റെ സഹായിയായ ബ്രാഹ്മണനെ കൈവശപ്പെടുത്തിയിരിക്കുന്നത്? ഞാനൊരു സന്യാസിയാണ്. എന്നിട്ടും നിങ്ങൾ എനിക്ക് മനഃപൂർവ്വം ദുഃഖം നൽകുന്നു. ഞാൻ അതിൽ ഒരു ന്യായവും കാണുന്നില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു ഇപ്രകാരം പറയുന്നത് കേട്ട് ഭട്ടതിരിമാർ മഹാപ്രഭുവിനെ ഉപദ്രവിക്കാൻ ആഗ്രഹിച്ച് കൈകളിൽ ആയുധങ്ങൾ ഏന്തി 4 വശത്തു നിന്നും പാഞ്ഞെടുത്തു. എന്നാൽ അവരുടെ ആയുധങ്ങൾ കൈകളിൽ നിന്നും വഴുതി വീഴുകയും അവരുടെ തന്നെ ശരീരങ്ങളിൽ പ്രഹരമേൽക്കുകയുമാണ് ഉണ്ടായത്. ചില ഭട്ടതിരിമാർ അപ്രകാരം ഖണ്ഡഖണ്ഡങ്ങളായി ഛേദിക്കപ്പെട്ടപ്പോൾ മറ്റുള്ളവർ 4 ദിക്കിലേക്കും ഓടിപ്പോയി. ഭട്ടതിരി സമൂഹത്തിൽ വലിയ ബഹളവും കരച്ചിലും നടക്കുന്നതിനിടയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു കൃഷ്ണദാസനെ തലമുടിയിൽ പിടിച്ചു വലിച്ച് അവിടെ നിന്ന് കൊണ്ടുപോയി. അതേ രാത്രിയിൽ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവും സഹായി കൃഷ്ണദാസനും പയസിനി നദിയുടെ തീരത്ത് വന്നെത്തി. അവർ സ്നാനം ചെയ്തതിനു ശേഷം ആദികേശവ ക്ഷേത്രം കാണാൻ പോയി. കന്യാകുമാരി ജില്ലയിൽ തിരുവട്ടാർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം 108 വൈഷ്ണവ ദിവ്യക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ പയസിനി നദി ഒഴുകുന്നു. തിരുവനന്തപുരത്തു നിന്നും മാർത്താണ്ഡം വഴി ഏകദേശം 50 കിലോമീറ്റർ ദൂരത്തിലാണ്. ആദികേശവ ക്ഷേത്രം ദർശിച്ച മഹാപ്രഭു തൽക്ഷണം പ്രേമാവിഷ്ടനായി നാനാവിധ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും അർപ്പിച്ച് അവിടുന്ന് കീർത്തനവും നൃത്തവും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രേമോന്മാദ ലീലകൾ കണ്ട് അവിടെ ഉണ്ടായിരുന്ന സകലരും അത്യന്തം അതിശയിച്ചു. അവർ വളരെ നന്നായി മഹാപ്രഭുവിനെ സ്വീകരിച്ചു. ആദികേശവ ക്ഷേത്രത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യുന്നതരായ ഭക്തന്മാരുമായി ആധ്യാത്മിക വിഷയങ്ങൾ ചർച്ച ചെയ്തു. അവിടെ വെച്ച് ശ്രീമാൻ മഹാപ്രഭു ബ്രഹ്മസംഹിതയുടെ ഒരു അധ്യായം കണ്ടെടുത്തു. ബ്രഹ്മസംഹിതയുടെ ഒരധ്യായം ആദികേശവ ടെമ്പിളിൽ വെച്ചിട്ടാണ് കണ്ടെടുത്തതെന്ന് ഇവിടെ പറയുന്നു. ആ ഗ്രന്ഥത്തിന്റെ ഒരധ്യായം കണ്ടെത്തിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യാഹ്ലാദവാനായി. മഹാപ്രഭുവിന്റെ ശരീരത്തിൽ പ്രേമോന്മാദ ലക്ഷണങ്ങൾ, പ്രകമ്പനം, അശ്രു, വിയർപ്പ്, മോഹാലസ്യം, പുളകം എന്നിവയെല്ലാം പ്രകടമാവുകയും ചെയ്തു. അന്തിമമായ ആധ്യാത്മിക നിഗമനത്തെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മസംഹിതയ്ക്ക് സമാനമായ മറ്റൊരു ശാസ്ത്ര ഗ്രന്ഥമില്ല. ആ ഗ്രന്ഥം ഭഗവാൻ ഗോവിന്ദന്റെ മഹിമാനങ്ങളുടെ പരമമായ പ്രകാശനമാണ്. എന്തെന്നാൽ അത് ഭഗവാനെ കുറിച്ചുള്ള ഏറ്റവും ഉന്നതമായ ജ്ഞാനം വെളിവാക്കുന്നു. ബ്രഹ്മസംഹിതയിൽ സർവ്വ നിഗമനങ്ങളും സംഗ്രഹിച്ച് അവതരിപ്പിച്ചിട്ടുള്ളതിനാൽ എല്ലാ വൈഷ്ണവ സാഹിത്യങ്ങളും വെച്ച് സാരവത്താണത്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ബ്രഹ്മസംഹിത പകർത്തി കിട്ടുകയും അനന്തരം ഭഗവാൻ അതിയായ സന്തോഷത്തോടെ അനന്തപത്മനാഭൻ എന്ന സ്ഥലത്ത് പോവുകയും ചെയ്തു.
തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രമാണിത്. ശ്രീ ചൈതന്യ മഹാപ്രഭു തിരുവനന്തപുരത്ത് തങ്ങുമ്പോൾ താമസിച്ചത് പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള അഭേദാനന്ദ ആശ്രമത്തിലാണ്. ഇവിടെ ഇപ്പോൾ മുടങ്ങാതെ നാമജപം, അഖണ്ഡ നാമജപം നടക്കുന്നു. അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിൽ തന്നെയുള്ള, അതിനടുത്ത് തന്നെ, നടയുടെ അടുത്തായിട്ട് തന്നെയുള്ള ആ സ്ഥലത്താണ് മഹാപ്രഭു താമസിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു, അഭേദാനന്ദ ആശ്രമത്തിൽ. അപ്പോ ഇന്നും മഹാപ്രഭു അന്ന് നൽകിയിട്ടുള്ള ഭഗവാന്റെ തിരുനാമജപം ഇപ്പോഴും അവരെ അഖണ്ഡ നാമജപം നടത്തിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയും. നമുക്ക് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോയാൽ കാണാൻ സാധിക്കും, മഹാപ്രഭു അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം സന്ദർശിച്ചതിന്റെ ഓർമ്മക്കായിട്ട് അവിടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലേക്ക് കയറി പോകുന്ന വഴിയിൽ തന്നെ അവിടെ വലത്ത് ഭാഗത്തായിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ആരും അങ്ങനെ കൂടുതലായിട്ട് ശ്രദ്ധിച്ചെന്ന് വരും അല്ലെ. നമ്മള് എന്താ പറയാ, മെയിൻ ഡോർ കയറി അകത്തെത്തിയ ഉടനെ തന്നെ വലത് ഭാഗത്ത് മഹാപ്രഭുവിന്റെ തൃപ്പാദങ്ങളുണ്ട്. ഇനി പോയി കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ദർശനം എടുക്കുക, അവിടെ നമസ്കരിക്കണം. ശ്രീ ചൈതന്യ മഹാപ്രഭു 2-3 ദിവസം അനന്തപത്മനാഭത്തിൽ താമസിക്കുകയും അവിടെ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തു. അനന്തരം ഭഗവാൻ അതിയായ ആനന്ദത്തിൽ ശ്രീ ജനാർദ്ദന്റെ ക്ഷേത്രം കാണുവാൻ പോയി. ശ്രീ ജനാർദ്ദന ക്ഷേത്രം തിരുവനന്തപുരത്ത് നിന്ന് 26 മൈൽ വടക്ക് വർക്കല റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് സ്ഥിതി ചെയ്യുന്നത്. വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം, അവിടെയും മഹാപ്രഭു സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു 2 ദിവസം ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ കീർത്തനം ചെയ്ത് നൃത്തമാടി. പിന്നീട് പയസിനി നദിയുടെ തീരത്തേക്ക് പോവുകയും അവിടെ ശങ്കരനാരായണന്റെ ക്ഷേത്രം സന്ദർശിക്കുകയും ചെയ്തു. അപ്പോ മഹാപ്രഭുവിന്റെ പാദങ്ങൾ പതിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ അല്ലെ. ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ 2 ദിവസം മഹാപ്രഭു സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് മഹാപ്രഭു അല്ലെ. അദ്ദേഹം കീർത്തനം ചെയ്തിട്ട് നൃത്തം ചെയ്യുകയുണ്ടായി എന്ന് പറയുന്നു. അനന്തരം മഹാപ്രഭു ശ്രീ ശങ്കരാചാര്യരുടെ ആസ്ഥാനമായ ശൃംഗേരി മഠം കണ്ടു. പിന്നീട് തീർത്ഥസ്ഥാനമായ മത്സ്യതീർത്ഥം സന്ദർശിക്കുകയും തുംഗഭദ്ര നദിയിൽ സ്നാനം ചെയ്യുകയും ചെയ്തു. मध्वाचार्यस्थाने आईला यान तत्ववादी उडुपी दे കൃഷ്ണ ദേക്കി തഹൻ ഹൈല പ്രേമോന്മാദി. അടുത്തതായി തത്വവാദികൾ എന്നറിയപ്പെടുന്ന ദാർശനികർ വസിക്കുന്ന മധ്വാചാര്യരുടെ സ്ഥലമായ ഉടുപ്പിയിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു എത്തിച്ചേർന്നു. അവിടെ ഉടുപ്പി കൃഷ്ണനെ ദർശിച്ച അവിടുന്ന് ഭക്തി ഹർഷത്താൽ ഉന്മത്തനായി തീർന്നു. നമുക്കറിയാം അല്ലെ, ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഒക്കെ അടുത്തായിട്ട് തന്നെയാണ് ഉടുപ്പി ക്ഷേത്രം. അവിടെ എന്താ പറയാ, രുക്മിണി ദേവി ദ്വാരകയിൽ വെച്ച് പൂജിച്ചിട്ടുള്ള അതേ വിഗ്രഹം ഇപ്പോഴും ഇവിടെ ചൈതന്യ എന്താ പറയാ ശ്രീ മധ്വാചാര്യർ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ വിഗ്രഹം ഇപ്പോഴും നമുക്ക് ഇവിടെ കാണാൻ പറ്റും അല്ലെ. അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ അവിടെ എത്തുകയും ആ വിഗ്രഹം ദർശിക്കുകയും ഒക്കെ ചെയ്തെന്ന് പറയും. മധ്വാചാര്യരെ കുറിച്ചിട്ട് ശ്രീല പ്രഭുപാദര് വളരെ വിശദമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വേറൊരു അവസരം രണ്ടാമത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുമ്പോഴേ ഇത് പൂർണ്ണമായിട്ടും നമുക്ക് വായിക്കാം. ധാരാളം കാര്യങ്ങൾ മധ്വാചാര്യ ലീലകളെ കുറിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടുള്ള വിവരണം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് 245-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ. ഉടുപ്പി മഠത്തിലായിരുന്നപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു അതിമനോഹരമായ നർത്തക ഗോപാല വിഗ്രഹം കണ്ടു. മധ്വാചാര്യർക്ക് ഒരു സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട വിഗ്രഹമായിരുന്നു. മധ്വാചാര്യർക്ക് ഒരു നൗകിയിൽ കൊണ്ടുവന്ന ഗോപീചന്ദനത്തിന്റെ കൂമ്പാരത്തിൽ നിന്നും എങ്ങനെയോ കൃഷ്ണന്റെ വിഗ്രഹം ലഭിക്കുകയായിരുന്നു. മധ്വാചാര്യർ ഈ നർത്തക ഗോപാല വിഗ്രഹം ഉടുപ്പിയിലേക്ക് കൊണ്ടുവരികയും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. തത്വവാദികൾ എന്നറിയപ്പെടുന്ന മധ്വാചാര്യരുടെ അനുയായികൾ ഇന്നും ഈ വിഗ്രഹത്തെ ആരാധിക്കുന്നു. ഗോപാലന്റെ ഈ മനോഹര വിഗ്രഹം കണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭു അത്യന്തം സന്തോഷവാനായി അവിടുന്ന് വളരെ നേരം പ്രേമാവേശത്തിൽ നൃത്തമാടുകയും കീർത്തനം ആലപിക്കുകയും ചെയ്തു. തത്വവാദി വൈഷ്ണവർ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യം കണ്ടപ്പോൾ അവിടുന്ന് ഒരു മായാവാദി സന്യാസിയാണെന്ന് വിചാരിച്ചു. അതിനാൽ അവർ അവിടുന്നോട് സംസാരിച്ചില്ല. പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പ്രേമാവേശത്തിൽ കണ്ട അവർ അത്ഭുതസ്തബ്ധരായി. അവിടുന്ന്
ഒരു വൈഷ്ണവനാണെന്ന് പരിഗണിച്ച് അവർ ഹൃദ്യമായ സ്വീകരണം നൽകി. തത്വവാദികൾ അവരുടെ വൈഷ്ണവ തത്വത്തിൽ അങ്ങേയറ്റം അഭിമാനിക്കുന്നവരാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനാൽ അവിടുന്ന് മന്ദഹസിക്കുകയും അവരോട് സംസാരിച്ചു തുടങ്ങുകയും ചെയ്തു. ഞാൻ വലിയ അഭിമാനിയാണെന്ന് മനസ്സിലാക്കിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അവരോട് അവർ വലിയ അഭിമാനികളെന്ന് മനസ്സിലാക്കിയ ശ്രീ ചൈതന്യ മഹാപ്രഭു അവരോടൊപ്പം ചർച്ച ആരംഭിച്ചു. തത്വവാദികളുടെ മുഖ്യ ആചാര്യൻ ശാസ്ത്രങ്ങളിൽ വളരെ പാണ്ഡിത്യമുള്ളവനായിരുന്നു. ശ്രീ ചൈതന്യ പ്രഭു വിനീതമായി അദ്ദേഹത്തോട് ചോദിച്ചു, ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ജീവിതത്തിന്റെ ലക്ഷ്യവും അതെങ്ങനെ നേടാമെന്നും എനിക്ക് നന്നായി അറിയില്ല. മനുഷ്യ സമൂഹത്തിനായുള്ള ശ്രേഷ്ഠമായ ആദർശവും അത് നേടുന്നത് എങ്ങനെയെന്നും ദയവായി എനിക്ക് പറഞ്ഞു തന്നാൽ. ആചാര്യൻ മറുപടി പറഞ്ഞു, 4 വർണ്ണങ്ങളുടെയും 4 ആശ്രമങ്ങളുടെയും പ്രവൃത്തികൾ കൃഷ്ണന് സമർപ്പിക്കുമ്പോൾ അവ ഒരുവന് ജീവിതത്തിന്റെ അത്യുന്നതമായ ലക്ഷ്യം നേടാൻ കഴിയുന്ന ശ്രേഷ്ഠമായ മാർഗമാകും. ഒരു വ്യക്തി വർണ്ണാശ്രമ ധർമ്മത്തിന്റെ കർത്തവ്യങ്ങൾ കൃഷ്ണന് വേണ്ടി സമർപ്പിക്കുമ്പോൾ അവൻ 5 വിധത്തിലുള്ള മോക്ഷങ്ങൾക്ക് പ്രാപ്തനാകുന്നു. അപ്രകാരം ആ വ്യക്തി വൈകുണ്ഠത്തിലെ ആധ്യാത്മിക ലോകത്തിലേക്ക് മാറ്റപ്പെടുന്നു. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യവും ശാസ്ത്രങ്ങളുടെ വിധിയും ഇതാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, ശാസ്ത്രങ്ങളുടെ വിധി അനുസരിച്ച് ശ്രവണ കീർത്തന പ്രക്രിയകളാണ് പ്രേമഭരിതമായ കൃഷ്ണ സേവനം നേടുന്നതിനുള്ള പരമമായ മാർഗം. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യം ആത്മനിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണു ഭക്തിശന്നവലക്ഷണ ക്രിയതേ ഭഗവദത്യ തന്മന്വേതീതമുത്തമം. ഈ പ്രക്രിയയിൽ ഭഗവാന്റെ തിരുനാമജപം, രൂപം, ലീലകൾ, ഗുണങ്ങൾ, പരിവാരം ഇവകളുടെ ശ്രവണവും കീർത്തനവും സ്മരണയും സ്ഥലകാല പാത്ര അനുസൃതമായി സേവനം അർപ്പിക്കൽ, അർച്ചനം, വന്ദനം, ഒരുവൻ കൃഷ്ണന്റെ ശാശ്വത ദാസനാണെന്ന് എല്ലായ്പ്പോഴും കരുതുക, അവിടുത്തെ സഖ്യത്തിൽ ഏർപ്പെടുകയും എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്യുക എന്നിവ ഉൾപ്പെടെ ഭക്തിഭരിതമായ സേവനത്തിന്റെ ഈ 9 പ്രക്രിയകൾ കൃഷ്ണന് നേരിട്ട് സമർപ്പിക്കുമ്പോൾ ജീവിതത്തിന്റെ അത്യുന്നതമായ നേട്ടം കൈവരുന്നു. ഇതാണ് ശാസ്ത്രവിധി. ശ്രീമദ് ഭാഗവതത്തിൽ നിന്നുള്ള 7.5 7-ാം സ്കന്ധം 5-ാം അധ്യായം 23-24 നിന്നുള്ള ശ്ലോകങ്ങൾ ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുകയുണ്ടായി. ശ്രവണ കീർത്തന ഹൈദേ കൃഷ്ണ ഹയ പ്രേമ തൈ പഞ്ചമ പുരുഷാർത്ഥേര സീമ. ശ്രവണ കീർത്തനങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന ഈ 9 പ്രക്രിയകളുടെ ഒരുവൻ പ്രേമപൂർവമായ ഭഗവത് സേവനത്തിന്റെ തലത്തിലെത്തുമ്പോൾ പഞ്ചമ പുരുഷാർത്ഥത്തിൽ വിജയം പ്രാപിക്കുകയും ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ഏവം വ്രതാസോ പ്രിയ നാമ കീർത്തിയാ ജാതാനുരാഗോ ദ്രുതചിത്ത ഉച്ചൈ അസത്യധൂമോദിരൗദികായതി ഉന്മാദവാൻ നൃത്യതി ലോകബാഹ്യു. ഒരുവൻ യഥാർത്ഥത്തിൽ പുരോഗതി പ്രാപിക്കുകയും പ്രിയനായ ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ ആ വ്യക്തി ഭക്തിപരവശനാവുകയും തിരുനാമങ്ങൾ ഉച്ചത്തിൽ കീർത്തിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം ചിരിക്കുകയും കരയുകയും അസ്വസ്ഥനായി തീർന്ന് പുറമെയുള്ളവരെ ശ്രദ്ധിക്കാതെ ഒരു ഭ്രാന്തനെ പോലെ കീർത്തനം ചെയ്യുകയും ചെയ്യുന്നു. ശ്രീമദ് ഭാഗവതം 11:2-40 നിന്നുള്ള ഒരു ശ്ലോകം. കർമ്മനിന്ദ കർമ്മത്യാഗ സർവശാസ്ത്രേ കഹേ കർമ്മ ഹൈദേ പ്രേമ ഭക്തി കൃഷ്ണേ കബു നഹേ. എല്ലാ ശാസ്ത്രഗ്രന്ഥങ്ങളും ഫലം പ്രതീക്ഷിച്ചു ചെയ്യുന്ന പ്രവൃത്തികളെ അപലപിക്കുന്നുണ്ട്. ഫലേച്ഛ കർമ്മങ്ങൾ ത്യജിക്കുവാൻ എല്ലായിടത്തും ഉപദേശിക്കുന്നു. എന്തെന്നാൽ അവയുടെ നിർവ്വഹണത്തിലൂടെ ആർക്കും ജീവിതത്തിന്റെ പരമലക്ഷ്യമായ ഭഗവത് പ്രേമം നേടാൻ കഴിയില്ല. സ്വധർമ്മ സംബന്ധിയായ ചുമതലകൾ ധർമ്മശാസ്ത്രങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. ഒരുവൻ അവയെ വിശകലനം ചെയ്യുന്ന പക്ഷം അവയുടെ ഗുണങ്ങളും ദോഷങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയും. അതിനുശേഷം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സേവനം അനുഷ്ഠിക്കുന്നതിനു വേണ്ടി അവയെ ഉപേക്ഷിക്കുവാനും സാധിക്കും. അങ്ങനെ ചെയ്യുന്ന വ്യക്തി ഒന്നാന്തരം വ്യക്തിയായി പരിഗണിക്കപ്പെടും. സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാം സൃജ. എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നെ മാത്രം ശരണം പ്രാപിക്കുവാൻ ഞാൻ നിന്നെ എല്ലാ പാപവൃത്തികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ പറയുന്നു.
ഒരുവന് കാമ്യകർമ്മങ്ങളിൽ ഉളവാകാതിരിക്കുകയും ശ്രവണം കീർത്തനം വിഷ്ണു എന്ന പ്രക്രിയയിൽ ഭക്തിയുത സേവനത്തിലുള്ള അഭിരുചി ഉണർത്താതിരിക്കുകയും ചെയ്യുന്നിടത്തോളം അവൻ വേദശാസ്ത്രങ്ങളിലെ നിയാമക തത്വങ്ങളനുസരിച്ച് പ്രവർത്തിക്കണം. പഞ്ചവിധ മുക്തി ത്യാഗ കരൈ ഭക്തഗണ ഫാൽഗുകരി മുക്തി ദേക്കേ നരകേരസമ. പരിശുദ്ധ ഭക്തന്മാർ 5 വിധത്തിലുള്ള മോശങ്ങളെയും തിരസ്കരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം മോശം അങ്ങേയറ്റം തുച്ഛമാണ്. അവരതിനെ നരകതുല്യമായി കാണുന്നു. സാലോക്യാസാഷ്ടി സാമീപ്യ സാരൂപൈക്യത്വം അപ്യുതാം ദീയമാനാംന ഗൃഹ്ണന്തി വിനാമസേവനം ജനഃ. പരിശുദ്ധരായ ഭക്തന്മാർ 5 തരത്തിലുള്ള മോശങ്ങളും തിരസ്കരിക്കുന്നു. അതായത് ആത്മീയ തലത്തിലുള്ള വൈകുണ്ഠ ഗ്രഹങ്ങളിൽ വസിക്കുക, ഭഗവാന് തുല്യമായ ഐശ്വര്യം പ്രാപിക്കുക, ഭഗവാന്റേതുപോലുള്ള ഭൗതിക സവിശേഷതകൾ ഉണ്ടാവുക, ഭഗവാനോടൊപ്പം സഹവസിക്കുക, ഭഗവാന്റെ ശരീരത്തിൽ ലയിക്കുക എന്നീ അനുഗ്രഹങ്ങൾ ഭഗവത് സേവനോടൊപ്പം അല്ല വരുന്നതെങ്കിൽ പരിശുദ്ധ ഭക്തർ അവയെ സ്വീകരിക്കുന്നില്ല. മഹാദേവന്മാർ പോലും ആഗ്രഹിക്കുന്ന ഐശ്വര്യങ്ങൾ, ഭൂമി, സന്താനങ്ങൾ, സമൂഹം, സുഹൃത്തുക്കൾ, സമ്പത്തുകൾ, പത്നി, സൗഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ എന്നിവ ത്യാഗം ചെയ്യുക വളരെ പ്രയാസമാണ്. പക്ഷേ ഭരത മഹാരാജാവ് അത്തരം കാര്യങ്ങളൊന്നും ആഗ്രഹിച്ചില്ല. അത് അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് തികച്ചും അനുയോജ്യമാവുകയായിരുന്നു. എന്തുകൊണ്ടെന്നാൽ ഭഗവത് സേവനത്തിൽ സദാ മനസ്സിനെ വ്യാപൃതരാക്കുന്ന ഒരു പരിശുദ്ധ ഭക്തന് മോക്ഷം അഥവാ ഭഗവാനിൽ ലയിക്കൽ പോലും തുച്ഛമാണ്. ആ സ്ഥിതിക്ക് ഭൗതികമായ അവസരങ്ങളുടെ കാര്യം എന്തു പറയാൻ? നാരായണ പരാസർവേന കുദശന ബിഭ്യതി സ്വർഗാപവർഗ നരകേഷു അഭിതുല്യാർത്ഥ ദർശിനഃ. ഭഗവാൻ നാരായണന്റെ ഭക്തനായ ഒരു വ്യക്തി നരകീയ അവസ്ഥയെ ഭയപ്പെടുന്നില്ല. കാരണം സ്വർഗലോകങ്ങളിലേക്കുള്ള ഉയർച്ചയ്ക്കോ മോക്ഷത്തിനോ തുല്യമായി അദ്ദേഹം ഇതിനെയും കരുതുന്നു. ഭഗവാൻ നാരായണന്റെ ഭക്തന്മാർ ഇവയെല്ലാം ഒരേ തലത്തിൽ കാണാൻ പരിചിതരാണ്. ചിത്രകേതുവിനെ സംബന്ധിച്ചുള്ള ശ്ലോകമാണ് മഹാദേവൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. മുക്തി ഫലേച്ഛ കർമ്മം ഇവ രണ്ടും ഭക്തർ തള്ളിക്കളയുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ തന്റെ ജീവിതത്തിന്റെ ലക്ഷ്യവും അത് നേടാനുള്ള പ്രക്രിയയുമാണെന്ന് സ്ഥാപിക്കാൻ താങ്കൾ ശ്രമിക്കുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു തത്വവാദി ആചാര്യനോട് സംഭാഷണം തുടർന്നു. ഞാനൊരു സന്യാസി ഭിക്ഷു ആണെന്ന് കണ്ട് താങ്കൾ എന്നോട് ഏതോ വ്യാജമായ രീതിയിൽ പെരുമാറുകയാണല്ലോ. വാസ്തവത്തിൽ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം അത് നേടാനുള്ള പ്രക്രിയയും എന്തെന്നു താങ്കൾ ഇനിയും വിവരിച്ചിട്ടില്ല. ഇത് കേട്ട് തത്വവാദി ആചാര്യൻ അങ്ങേയറ്റം ലജ്ജിതനായി. ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ അചഞ്ചലമായ വൈഷ്ണവ നിഷ്ഠ അദ്ദേഹത്തെ അത്ഭുത സ്തബ്ധനാക്കി തീർത്തു. തത്വവാദ ആചാര്യൻ മറുപടി പറഞ്ഞു, അങ്ങ് പറഞ്ഞത് തന്നെയാണ് വാസ്തവം. എല്ലാ വൈഷ്ണവ ശാസ്ത്രങ്ങളുടെയും നിഗമനവും അത് തന്നെ. എങ്കിലും മധ്വാചാര്യർ ഞങ്ങളുടെ സമ്പ്രദായത്തിന് വേണ്ടി എന്തെല്ലാം നിയമങ്ങൾ സ്ഥാപിച്ചുവോ അവയെല്ലാം സമ്പ്രദായത്തിന്റെ നയമായി ഞങ്ങൾ ആചരിച്ചു പോരുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു പറഞ്ഞു, കർമ്മികളും ജ്ഞാനികളും അഭക്തന്മാരായി പരിഗണിക്കപ്പെടുന്നു. ഈ 2 ഘടകങ്ങളും താങ്കളുടെ സമ്പ്രദായത്തിൽ ഉണ്ടെന്ന് ഞാൻ കാണുന്നു. താങ്കൾ ഭഗവാന്റെ രൂപത്തെ സത്യമായി സ്വീകരിക്കുന്നു എന്നതാണ് താങ്കളുടെ സമ്പ്രദായത്തിൽ ഞാൻ കാണുന്ന ഏക യോഗ്യത. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു തത്വവാദികളുടെ അഹങ്കാരത്തെ തച്ചുടച്ചു. അവിടുന്ന് പിന്നീട് ഫൽഗു തീർത്ഥം എന്നറിയപ്പെടുന്ന ആ തീർത്ഥസ്ഥലത്തേക്ക് പോയി. ശജീസുതനായ ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് ഹൃദകൂപത്തിലേക്കും അവിടെ വിശാലമായ മൂർത്തിയെ ദർശിച്ചതിനു ശേഷം പഞ്ചാബ്സര തീർത്ഥത്തിലേക്കും അറിയപ്പെടുന്ന ആ തീർത്ഥസ്ഥലത്തേക്കും പോയി. പഞ്ചാബ്സരം കണ്ടതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു ഗോകർണത്തേക്ക് പോയി. അവിടെ ശിവന്റെ ക്ഷേത്രം സന്ദർശിച്ച ഭഗവാൻ പിന്നീട് ദ്വൈപായനിയിലേക്ക് പോയി. സന്യാസി ശിരോമണിയായ ശ്രീ ചൈതന്യ മഹാപ്രഭു അനന്തരം സുർപാരക തീർത്ഥത്തിലേക്ക് പോയി. ശ്രീ ചൈതന്യ മഹാപ്രഭു പിന്നീട് കോലാപുര നഗരം സന്ദർശിച്ച് അവിടെ ക്ഷീരഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷ്മി ദേവിയെയും ചോരപാർവതി എന്ന മറ്റൊരു ക്ഷേത്രത്തിൽ ലാംഗ ഗണേശനെയും കണ്ടു. അവിടെ നിന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു പണ്ടാർപൂരത്തേക്ക് പോവുകയും അവിടെ വിട്ടല ഠാക്കൂർ ക്ഷേത്രം ആനന്ദപൂർവ്വം ദർശിക്കുകയും ചെയ്തു. പ്രഭുപാദർ ഇവിടെ പറയുന്നു, 5000 വർഷങ്ങൾ പഴക്കമുള്ള സ്വയംഭൂ വിട്ടല വിഗ്രഹമുള്ള ഈ ക്ഷേത്രം മഹാരാഷ്ട്രയിൽ സോലാപൂർ ജില്ലയിൽ പണ്ഡർപൂരിൽ ഭീമ അഥവാ ചന്ദ്രഭാഗ നദീ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്.
വിട്ടല അല്ലെ, പാണ്ഡുലങ്ക വിട്ടലന്റെ ക്ഷേത്രം പണ്ടാൽപൂർ, അവിടെ ഇസ്കോണിനും വലിയൊരു ക്ഷേത്രമുണ്ട് അതിനടുത്ത് തന്നെയായിട്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു പതിവ് പോലെ പല വിധത്തിൽ കീർത്തനവും നൃത്തവും ചെയ്തു. മഹാപ്രഭുവിനെ പ്രേമാവേശത്തിൽ ദർശിച്ച ഒരു ബ്രാഹ്മണൻ വളരെ സന്തുഷ്ടനായി അവിടുന്ന് സ്വഭവനത്തിലേക്ക് മധ്യാഹ്ന ഭോജനത്തിന് ക്ഷണിച്ചു. ബ്രാഹ്മണൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വളരെ ആദരവോടും പ്രേമത്തോടും കൂടി വിരുന്ന് നൽകി. മധ്യാഹ്ന ഭോജനം പൂർത്തിയായപ്പോൾ ഭഗവാന് മംഗളകരമായ ഒരു വാർത്ത ലഭിച്ചു. മാധവേന്ദ്രപുരിയുടെ ഒരു ശിഷ്യനായ ശ്രീരംഗപുരി ആ ഗ്രാമത്തിൽ ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ ഉള്ളതായി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വാർത്ത ലഭിച്ചു. ഈ വാർത്ത കേട്ട ശ്രീ ചൈതന്യ മഹാപ്രഭു ശ്രീരംഗപുരിയെ കാണുവാൻ തൽക്ഷണം ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്ക് പോയി. ഗൃഹത്തിൽ പ്രവേശിച്ച മഹാപ്രഭു അദ്ദേഹം അവിടെ ഇരിക്കുന്നത് കണ്ടു. ശ്രീരംഗപുരിയെ കണ്ട ഉടനെ ശ്രീ ചൈതന്യ മഹാപ്രഭു പ്രേമാവശ്യത്തിൽ അദ്ദേഹത്തിന് ദണ്ഡ നമസ്കാരം ചെയ്തു. അതീന്ദ്രിയമായ ലക്ഷണങ്ങൾ, കണ്ണുനീരും ആഹ്ലാദവും വിറയലും വിയർപ്പും അവിടെ നിന്ന് ദൃശ്യമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അങ്ങനെ ഒരു പ്രേമാവേശ ഭാവത്തിൽ കണ്ട ശ്രീരംഗപുരി പറഞ്ഞു, ശ്രീപാദ ദയവായി അങ്ങ് എഴുന്നേറ്റാലും. അങ്ങ് തീർച്ചയായും ശ്രീ മാധവേന്ദ്രപുരിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ഹർഷോന്മാദ പ്രേമത്തിന്റെ സുഗന്ധം ഉണ്ടാവുകയില്ല. ഇത് പറഞ്ഞ് ശ്രീരംഗപുരി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ പിടിച്ചുയർത്തി ആലിംഗനം ചെയ്തു. തോൾ ചേർന്ന് ആലിംഗനം ചെയ്യവേ അവർ ഇരുവരും പ്രേമാവേശത്താൽ കണ്ണീർ വാർത്തു തുടങ്ങി. അല്പനേരത്തിന് ശേഷം അവരിരുവരും സ്വബോധത്തിലേക്ക് തിരിച്ചു വരികയും ശാന്തരായിത്തീരുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ ഈശ്വരപുരിയുമായുള്ള തന്റെ ബന്ധത്തെപ്പറ്റി ശ്രീരംഗപുരിയെ അറിയിച്ചു. അവർ ഇരുവരും അവരിൽ ഉണർന്ന അത്ഭുത പ്രേമാവേശത്താൽ നിമഗ്നരായി. അവസാനം ഇരുവരും പരസ്പര ആദരവോടെ ഉപവിഷ്ടരായി സംഭാഷണം ആരംഭിച്ചു. ഈ വിധത്തിൽ അവർ തുടർച്ചയായി 5 or 7 ദിവസം കൃഷ്ണകഥകൾ ചർച്ച ചെയ്തു. ശ്രീരംഗപുരി കൗതുകത്തോടെ മഹാപ്രഭുവിനോട് അവിടുത്തെ ജന്മസ്ഥലത്തെ പറ്റി ചോദിക്കുകയും അത് നവദ്വീപ് ധാമമാണെന്ന് മഹാപ്രഭു അറിയിക്കുകയും ചെയ്തു. ശ്രീരംഗപുരി മുമ്പ് ശ്രീ മാധവേന്ദ്രപുരിയോടൊപ്പം നവദ്വീപിൽ പോയിരുന്നു. അതിനാൽ അദ്ദേഹം അവിടെ നടന്ന സംഭാഷണങ്ങൾ അനുസ്മരിച്ചു. ശ്രീരംഗപുരി നവദ്വീപിനെ കുറിച്ച് അനുസ്മരിച്ച ഉടനെ ജഗന്നാഥ മിശ്രയുടെ ഭവനത്തിലേക്ക് ശ്രീ മാധവേന്ദ്രപുരിയോടൊപ്പം താൻ പോയതും അവിടെ മധ്യാഹ്ന ഭോജനത്തോടൊപ്പം ആസ്വദിച്ചിരുന്ന വാഴക്കൂമ്പ് കറിയുടെ രുചിയും ഓർമ്മിച്ചു. ശ്രീരംഗപുരി ജഗന്നാഥ മിശ്രയുടെ പത്നിയെയും അനുസ്മരിച്ചു. അവർ അങ്ങേയറ്റം ഭക്തിയും പതിവ്രതയുമായിരുന്നു. വാത്സല്യഭാവത്തിൽ അവർ തികച്ചും ജഗന്മാതാവിനെ പോലെ ആയിരുന്നു. ശ്രീ ജഗന്നാഥ മിശ്രയുടെ പത്നി ശജി മാതാവ് പാചകത്തിൽ അതിവിദഗ്ധയായിരുന്നു എന്നതും അദ്ദേഹം ഓർമ്മിച്ചു. സന്യാസിമാരോട് തികച്ചും വാത്സല്യനിധിയായിരുന്ന അവർ സന്യാസിമാർക്ക് സ്വന്തം പുത്രന്മാർക്ക് എന്നതുപോലെ ഭോജനം നൽകിയിരുന്നതും അദ്ദേഹം അനുസ്മരിച്ചു. അവരുടെ യോഗ്യരായ പുത്രന്മാരിൽ ഒരുവൻ വളരെ ചെറിയ പ്രായത്തിലെ സന്യാസം സ്വീകരിച്ചെന്നും ശങ്കരാരണ്യൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നാമമെന്നും ശ്രീരംഗപുരി ഓർമ്മിച്ചു. ശങ്കരാരണ്യൻ എന്ന ആ സന്യാസി സിദ്ധി പ്രാപിച്ചത് പണ്ഡർപുരം എന്ന പുണ്യസ്ഥലത്ത് നിന്നായിരുന്നെന്നും സംഭാഷണത്തിനിടെ രംഗപുരി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ അറിയിച്ചു. വിശ്വരൂപൻ അല്ലെ, ചൈതന്യ മഹാപ്രഭുവിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള വിശ്വരൂപന്റെ വേറൊരു നാമമാണ് ശങ്കരാരണ്യൻ. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, എന്റെ പൂർവാശ്രമത്തിൽ ശങ്കരാരണ്യൻ എന്റെ സഹോദരനും ജഗന്നാഥ മിശ്ര എന്റെ പിതാവുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവുമായുള്ള സംഭാഷണം പൂർത്തിയാക്കിയ ശേഷം ശ്രീരംഗപുരി ദ്വാരകാധാമത്തിലേക്ക് യാത്ര ആരംഭിച്ചു. ശ്രീരംഗപുരി ദ്വാരകയിലേക്ക് യാത്രയായതിനു ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു ആ ബ്രാഹ്മണനോടൊപ്പം പണ്ഡാർപുരത്തിൽ 4 ദിവസം കൂടി തുടർന്നു. അവിടുന്ന് ഭീമാ നദിയിൽ സ്നാനം ചെയ്യുകയും വിട്ടല ക്ഷേത്ര സന്ദർശിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭു അടുത്തതായി കൃഷ്ണവേണ നദിയുടെ തീരത്തേക്ക് പോവുകയും അവിടെ നിരവധി പുണ്യസ്ഥലങ്ങളും ദേവതാ ക്ഷേത്രങ്ങളും സന്ദർശിക്കുകയും ചെയ്തു. അവിടുത്തെ ബ്രാഹ്മണ സമൂഹത്തിലുള്ളവരെല്ലാം പരിശുദ്ധ ഭക്തന്മാരായിരുന്നു. അവർ പതിവായി വില്ലുമംഗല ഠാക്കൂറിന്റെ കൃഷ്ണകർണാമൃതം എന്ന ഗ്രന്ഥം പഠിച്ചിരുന്നു. കൃഷ്ണകർണാമൃതം കേട്ട് മഹാപ്രഭു അത്യന്തം സന്തുഷ്ടനായി. അവിടുന്ന് അങ്ങേയറ്റം ആഗ്രഹത്തോടെ അത് പകർത്തി എഴുതിച്ച് കൊണ്ടുപോയി. കൃഷ്ണകർണാമൃതത്തോട് താരതമ്യം ചെയ്യാൻ ത്രിലോകങ്ങളിലും മറ്റൊന്നില്ല. ഈ ഗ്രന്ഥം പഠിക്കുന്നതിലൂടെ ഒരുവൻ ശുദ്ധ ഭക്തിയുടെ സേവനത്തെക്കുറിച്ചുള്ള അറിവിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. കൃഷ്ണകർണാമൃതം നിരന്തരമായി വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാൻ കൃഷ്ണന്റെ ലീലകളുടെ സൗന്ദര്യവും ശ്രുതിമാധുര്യവും പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയും. ബ്രഹ്മസമിതിയും കൃഷ്ണകർണാമൃതവും ശ്രീ ചൈതന്യ മഹാപ്രഭു ഏറ്റവും വിലപ്പെട്ട രത്നങ്ങളായി പരിഗണിച്ചിരുന്ന ഗ്രന്ഥങ്ങളാണ്. അതിനാൽ അവിടുന്ന് മടക്കയാത്രയിൽ അവ കൂടെ കൊണ്ടുപോയി. ശ്രീ ചൈതന്യ മഹാപ്രഭു അടുത്തതായി താപി നദിയുടെ തീരത്ത് എത്തിച്ചേർന്നു. അവിടെ സ്നാനം ചെയ്തതിനു ശേഷം മഹിഷ്മതീപുരത്തേക്ക് പോയി. മഹാപ്രഭു നർമ്മദാ നദിയുടെ തീരത്ത് അനേകം പുണ്യസ്ഥലങ്ങളും കണ്ടു.
മഹാപ്രഭു അടുത്തതായി ധനുഷ് തീർത്ഥത്തിൽ എത്തുകയും അവിടെ നിർവിന്ധ്യ നദിയിൽ സ്നാനം ചെയ്യുകയും ചെയ്തു. പിന്നീട് ഋഷ്യമുഖ പർവ്വതത്തിലെത്തിയ മഹാപ്രഭു അവിടെ നിന്ന് ദണ്ഡകാരണ്യത്തിലേക്ക് പോയി. പിന്നീട് ദണ്ഡകാരണ്യ വനത്തിലുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭു സപ്തതാലം എന്ന പ്രദേശം സന്ദർശിച്ചു. അവിടെ കണ്ട 7 പനമരങ്ങൾ വളരെ പ്രായം ചെന്നതും വളരെ തടിച്ചതും വളരെ ഉയരമുള്ളതുമായിരുന്നു. അപ്പൊ ഈ സപ്തതാലം എന്ന നാമത്തെക്കുറിച്ച് രാമായണത്തിലെ കിഷ്കിന്ധകാണ്ഡത്തിലെ 11ഉം 12ഉം അധ്യായങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് ശ്രീല പ്രഭുപാദർ പറയുന്നു. 7 പനമരങ്ങൾ കണ്ട ശ്രീ ചൈതന്യ മഹാപ്രഭു അവയെ ആലിംഗനം ചെയ്തു. തൽഫലമായി അവയെല്ലാം ആത്മീയ ലോകമായ വൈകുണ്ഠത്തിലേക്ക് മടങ്ങിപ്പോയി. ആ 7 പനമരങ്ങളും വൈകുണ്ഠത്തിലേക്ക് പോയ സ്ഥലം, അവിടെ നിന്നിരുന്ന സ്ഥലം ശൂന്യമായി കണ്ട് എല്ലാവരും അത്ഭുതസ്തബ്ധരായി. അവർ പറഞ്ഞു, ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന് വിളിക്കപ്പെടുന്ന ഈ സന്യാസി നിശ്ചയമായും ശ്രീരാമചന്ദ്രന്റെ അവതാരമായിരിക്കണം. 7 പനമരങ്ങളെയും ആധ്യാത്മിക വൈകുണ്ഠങ്ങളിലേക്ക് അയക്കാൻ ഭഗവാൻ ശ്രീരാമചന്ദ്രന് മാത്രമേ ശക്തിയുള്ളൂ. അവസാനം ശ്രീ ചൈതന്യ മഹാപ്രഭു പമ്പ സരോവരത്തിൽ എത്തിച്ചേരുകയും അവിടെ സ്നാനം ചെയ്യുകയും പിന്നീട് പഞ്ചവടി എന്ന സ്ഥലത്തേക്ക് പോയ ഭഗവാൻ അവിടെ വിശ്രമിച്ചു. പിന്നീട് നാസിക് സന്ദർശിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു അവിടെ ത്രയംബക അഥവാ മഹാദേവന്റെ വിഗ്രഹം ദർശിച്ചു. അനന്തരം ബ്രഹ്മഗിരിയിലേക്കും അവിടെ നിന്നും ഗോദാവരി നദിയുടെ പ്രഭവസ്ഥാനമായ കുശാവർത്തിലേക്കും അവിടുന്ന് പോയി. മറ്റനേകം തീർത്ഥസ്ഥാനങ്ങൾ സന്ദർശിച്ചതിനു ശേഷം മഹാപ്രഭു സപ്തഗോദാവരിയിലേക്ക് പോയി. ഒടുവിൽ അവിടുന്ന് വിദ്യാനഗരത്തിലേക്ക് മടങ്ങി. ശ്രീ ചൈതന്യ മഹാപ്രഭു വന്നെത്തിയ വിവരം അറിഞ്ഞ രാമാനന്ദരായർ വളരെ സന്തോഷവാനാകുകയും ഭഗവാനെ കാണാൻ തൽക്ഷണം പോവുകയും ചെയ്തു. രാമാനന്ദരായർ ദണ്ടുപോലെ വീണ് നമസ്കരിച്ചുകൊണ്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദപങ്കജങ്ങളിൽ സ്പർശിച്ചപ്പോൾ അവിടുന്ന് വേഗം അദ്ദേഹത്തെ പിടിച്ചുയർത്തി ആലിംഗനം ചെയ്തു. ഇരുവരും അതിയായ പ്രേമാവേശത്തിൽ കരയുവാൻ ആരംഭിച്ചു. ആ വിധത്തിൽ അവരുടെ മനസ്സുകൾ അയഞ്ഞു. അല്പസമയത്തിന് ശേഷം അവർ അവരവരുടെ ബോധം വീണ്ടെടുക്കുകയും പല വിഷയങ്ങളും ചർച്ച ചെയ്യാൻ ഒരുമിച്ചിരിക്കുകയും ചെയ്തു. നേരത്തെ രാമാനന്ദരായിട്ട് സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നീടാണ് പോയിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ എല്ലായിടത്തും ദക്ഷിണ ഭാരതൊക്കെ സന്ദർശിച്ച് വീണ്ടും വിദ്യാനഗരത്തിലെത്തിയിട്ട് രാമാനന്ദരായരെ കാണുകയുണ്ടായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു രാമാനന്ദരായരോട് തന്നുടെ തീർത്ഥയാത്രകളുടെ വിശദാംശങ്ങൾ വ്യക്തമായി വിവരിക്കുകയും കൃഷ്ണകർണാമൃതം, ബ്രഹ്മസംഹിത എന്നീ ഗ്രന്ഥങ്ങൾ താൻ നേടിയത് എങ്ങനെയെന്ന് അറിയിക്കുകയും ചെയ്തു. മഹാപ്രഭു ആ ഗ്രന്ഥങ്ങൾ രാമാനന്ദരായർക്ക് നൽകി. മഹാപ്രഭു പറഞ്ഞു, ഭക്തിയുത സേവനത്തെ പറ്റി താങ്കൾ എന്നോട് പറഞ്ഞതിനെല്ലാം ഈ ഗ്രന്ഥങ്ങൾ സാക്ഷി നിൽക്കുന്നുണ്ട്. ഈ ഗ്രന്ഥങ്ങൾ ലഭിച്ചതിൽ രാമാനന്ദരായർ വളരെ സന്തോഷവാനായി. അദ്ദേഹം ഭഗവാനോടൊപ്പം അവയുടെ ഉള്ളടക്കങ്ങൾ ആസ്വദിക്കുകയും രണ്ടിന്റെയും ഓരോ പകർപ്പുണ്ടാക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമനത്തെ പറ്റി വിദ്യാനഗരം ഗ്രാമത്തിൽ വാർത്ത പടരുകയും അവിടുന്ന് ഒരിക്കൽ കൂടി കാണാൻ എല്ലാവരും അവിടെ എത്തുകയും ചെയ്തു. അവിടെ ജനങ്ങൾ തടിച്ചുകൂടിയത് കണ്ട ശ്രീ രാമാനന്ദരായർ സ്വഭവനത്തിലേക്ക് തിരിച്ചുപോയി. മധ്യാഹ്നമായപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭോജനം സ്വീകരിക്കാൻ എഴുന്നേറ്റു. രാമാനന്ദരായർ രാത്രിയിൽ തിരിച്ചു വരികയും ഇരുവരും കൃഷ്ണകഥകളുടെ ചർച്ചയിൽ മുഴുകുകയും ചെയ്തു. ഈ വിധത്തിൽ അവർ രാത്രി ചെലവഴിച്ചു. രാമാനന്ദരായരും ശ്രീ ചൈതന്യ മഹാപ്രഭുവും പകലും രാത്രിയും കൃഷ്ണകഥകളുടെ ചർച്ചയിൽ മുഴുകിയ ആ വിധത്തിൽ അവർ 5ഓ 7ഓ ദിവസം പരമാനന്ദത്തോടുകൂടി ചെലവഴിച്ചു. രാമാനന്ദരായർ പറഞ്ഞു, പ്രിയപ്പെട്ട മഹാപ്രഭു, ഞാൻ അങ്ങയുടെ അനുവാദത്തോടു കൂടി അങ്ങേയറ്റം വിനയപൂർവ്വം രാജാവിന് ഒരു കത്തെഴുതി കഴിഞ്ഞു. രാജാവ് എനിക്ക് ജഗന്നാഥപുരിയിലേക്ക് തിരിച്ചു വരാൻ ഉത്തരവ് നൽകി കഴിഞ്ഞു. ഞാൻ അതിനുള്ള ക്രമീകരണങ്ങൾ നടത്തുകയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു അപ്പോൾ പറഞ്ഞു, ഇതിനു വേണ്ടി മാത്രമാണ് ഞാൻ മടങ്ങി വന്നത്. എനിക്ക് താങ്കളെ എന്റെ കൂടെ ജഗന്നാഥപുരിയിലേക്ക് കൊണ്ടുപോകണം. രാമാനന്ദരായർ പറഞ്ഞു, എന്റെ പ്രിയ ഭഗവാൻ, ജഗന്നാഥപുരിയിലേക്ക് അങ്ങ് തനിയെ പോകുന്നതാണ് നല്ലത്. എന്തുകൊണ്ടെന്നാൽ എന്റെ കൂടെ അനേകം കുതിരകളും ആനകളും സൈനികരും ശബ്ദ കോലാഹലവും ഉണ്ടാവും. 10 ദിവസത്തിനുള്ളിൽ ഞാൻ സജ്ജീകരണങ്ങൾ ചെയ്യാം. അങ്ങയെ പിന്തുടർന്ന് താമസം വിനാ ഞാനും നീലാചലത്തിലേക്ക് വരാം. രാമാനന്ദരായർക്ക് ജഗന്നാഥപുരിയിലേക്ക് വരാൻ ആജ്ഞ നൽകിയിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭു സന്തോഷവാനായി ജഗന്നാഥപുരിയിലേക്ക് പുറപ്പെട്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭു മുമ്പ് വിദ്യാനഗരത്തിലേക്ക് വന്ന അതേ പാതയിലൂടെ തിരിച്ചുപോയി. പാതയിലുടനീളം ഉണ്ടായിരുന്ന വൈഷ്ണവരെല്ലാം മഹാപ്രഭുവിനെ വീണ്ടും കണ്ടു. ശ്രീ ചൈതന്യ മഹാപ്രഭു എവിടെയെല്ലാം ചെന്നുവോ അവിടെയെല്ലാം ശ്രീഹരിയുടെ ദിവ്യനാമം മൊഴി. ഇത് കണ്ട് മഹാപ്രഭു വളരെ സന്തോഷവാനായി. അലാർനാഥയിൽ എത്തിയപ്പോൾ നിത്യാനന്ദ പ്രഭുവിനെയും തന്റെ സ്വന്തം സന്തത സഹചാരികളെയും വിളിക്കാനായി സഹായിയായ കൃഷ്ണദാസനെ അവിടുന്ന് ആദ്യം അയച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ആഗമന വാർത്ത കേട്ട ഉടനെ നിത്യാനന്ദ പ്രഭു ചാടി എഴുന്നേറ്റ് മഹാപ്രഭുവിനെ കാണാനായി പുറപ്പെട്ടു. പ്രേമാവേശത്താൽ അവിടുന്ന് അത്യന്തം വശമനായിരുന്നു. ശ്രീ നിത്യാനന്ദരായരും ജഗദാനന്ദനും
ദാമോദര പണ്ഡിതനും മുകുന്ദനുമെല്ലാം ആനന്ദാതിരേകത്താൽ നൃത്തം ചെയ്തുകൊണ്ട് മഹാപ്രഭുവിനെ കാണാൻ പോയി. ഗോപിനാഥാചാര്യനും അത്യാമോദത്തോടെ പോയി. അവരെല്ലാം ഭഗവാനെ കാണാനാണ് പോയത്. ഒടുവിൽ അവരെല്ലാം മഹാപ്രഭുവിനെ വഴിയിൽ കണ്ടുമുട്ടി. പ്രേമത്താൽ പൂരിതരായിരുന്ന മഹാപ്രഭു എല്ലാവരെയും ആലിംഗനം ചെയ്തു. ആനന്ദാതിരേകത്താൽ അവർ കണ്ണീരൊഴുക്കാൻ തുടങ്ങി. സർവ്വമ ഭട്ടാചാര്യരും ആഹ്ലാദത്തോടെ മഹാപ്രഭുവിനെ കാണാൻ പോവുകയും സമുദ്രതീരത്ത് വെച്ച് കണ്ടുമുട്ടുകയും ചെയ്തു. സർവ്വമ ഭട്ടാചാര്യർ മഹാപ്രഭുവിന്റെ താമര തിരുവടികളിൽ വീണ് നമസ്കരിച്ചു. അവിടുന്ന് അദ്ദേഹത്തെ പിടിച്ചുയർത്തി ആലിംഗനം ചെയ്തു. സർവ്വമ ഭട്ടാചാര്യർ തീവ്രമായ പ്രേമാവേശത്താൽ കണ്ണുനീർ ചൊരിഞ്ഞു. അനന്തരം മഹാപ്രഭു അവരുടെ എല്ലാം അകമ്പടിയോടെ ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക് പോയി. ജഗന്നാഥ ദർശനത്താൽ അനുഭവപ്പെട്ട ഹർഷോന്മാദ പ്രേമം മൂലം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തിരുഗാത്രത്തിൽ പ്രകമ്പനം, വിയർപ്പ്, അശ്രുക്കൾ, ആഹ്ലാദം എന്നിവയുടെ പ്രവാഹമുണ്ടായി. ശ്രീ ചൈതന്യ മഹാപ്രഭു ഹർഷോന്മാദത്തിൽ കീർത്തനം ചെയ്തുകൊണ്ട് നൃത്തം വെച്ചു. ആ സമയത്ത് എല്ലാ സേവകന്മാരും പുരോഹിതന്മാരും മഹാപ്രഭുവിന് ജഗന്നാഥന്റെ പുഷ്പാഹാരവും മഹാപ്രസവവും നൽകുവാനായി വന്നു. ഭഗവാൻ ജഗന്നാഥന്റെ മാല്യവും പ്രസാദവും ലഭിച്ച ശ്രീ ചൈതന്യ മഹാപ്രഭു ശാന്തനായി. ജഗന്നാഥന്റെ സേവകരെല്ലാം ആനന്ദപൂർവ്വം മഹാപ്രഭുവിനെ കണ്ടുമുട്ടി. അതിനുശേഷം കാശി മിശ്രൻ വരികയും മഹാപ്രഭുവിന്റെ ചരണാകമലങ്ങളിൽ വീഴുകയും അവിടുന്ന് അദ്ദേഹത്തെ ബഹുമാനപൂർവ്വം ആശ്ലേഷിക്കുകയും ചെയ്തു. അപ്പോൾ സാർവഭൗമ ഭട്ടാചാര്യൻ ഇന്നത്തെ മധ്യാഹ്ന ഭോജനം എന്റെ ഭവനത്തിലാണ് എന്ന് പറഞ്ഞ് മഹാപ്രഭുവിനെ തന്റെ ഭവനത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇപ്രകാരമാണ് അദ്ദേഹം മഹാപ്രഭുവിനെ ക്ഷണിച്ചത്. സർവ്വഭൗമ ഭട്ടാചാര്യൻ നാനാവിധത്തിലുള്ള ജഗന്നാഥ മഹാപ്രസാദം കൊണ്ടുവന്ന് എല്ലാവിധത്തിലുള്ള കുഴക്കട്ടകളും കുറുക്കിയ പാൽ കൊണ്ടുള്ള വിഭവങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. പിന്നെ ഒരു 10 ശ്ലോകങ്ങൾ കൂടിയേ ഉള്ളൂ, അതുകൂടി നമുക്ക് തീർക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്റെ സഹചാരികളോടൊപ്പം സർവ്വഭൗമ ഭട്ടാചാര്യരുടെ ഭവനത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് മധ്യാഹ്ന ഭോജനം സ്വീകരിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഉച്ചയൂണ് നൽകിയതിനു ശേഷം സർവ്വഭൗമ ഭട്ടാചാര്യൻ മഹാപ്രഭുവിനെ വിശ്രമത്തിനായി ശയ്യയിൽ കിടത്തുകയും അവിടുത്തെ തൃപ്പാദങ്ങൾ സ്വയം തിരുമ്മിക്കൊടുക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് പിന്നിൽ സാർവഭൗമ ഭട്ടാചാര്യരെ മധ്യാഹ്ന ഭോജനം സേവിക്കാൻ അയക്കുകയും അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് വേണ്ടി അന്നേ ദിവസം രാത്രി ആഗ്രഹത്തിൽ താമസിക്കുകയും ചെയ്തു. ശ്രീ ചൈതന്യ മഹാപ്രഭുവും സഹചാരികളും സാർവഭൗമ ഭട്ടാചാര്യരുടെ കൂടെ താമസിച്ചു. രാത്രി മുഴുവൻ മഹാപ്രഭു തന്റെ തീർത്ഥാടന കഥകൾ പറയുകയും അവരെല്ലാം ഉറങ്ങാതെ ഇരുന്ന് അവ കേൾക്കുകയും ചെയ്തു. മഹാപ്രഭു സാർവഭൗമ ഭട്ടാചാര്യനോട് പറഞ്ഞു, ഞാൻ ധാരാളം തീർത്ഥസ്ഥലങ്ങളിൽ സഞ്ചരിച്ചു, പക്ഷെ താങ്കൾക്ക് സമം ശ്രേഷ്ഠനായ ഒരു വൈഷ്ണവനെ എനിക്ക് എവിടെയും കാണാൻ കഴിഞ്ഞില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു തുടർന്നു, രാമാനന്തരമായുള്ള സംഭാഷണങ്ങളിൽ നിന്ന് എനിക്ക് വളരെയധികം ആനന്ദം ലഭിച്ചു. ഭട്ടാചാര്യർ മറുപടി പറഞ്ഞു, അതുകൊണ്ടാണ് അദ്ദേഹത്തെ കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചത്. ഇപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തീർത്ഥയാത്രാ വിവരണം ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അത് വളരെ വിപുലമായി വിവരിക്കാനാവില്ല. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അനന്തമായ ലീലകൾ ശരിയായി വിവരിക്കാൻ ആരാലും ആവില്ല. എന്നിട്ടും അതിമോഹം മൂലം ഞാൻ ഉദ്യമിക്കുന്നു. ഇത് പക്ഷേ എന്റെ ലജ്ജാരാഹിത്യത്തെ വെളിവാക്കുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ വ്യത്യസ്ത തീർത്ഥസ്ഥലങ്ങളിലേക്കുള്ള യാത്രകളെ കുറിച്ച് ശ്രവിക്കുന്ന ഏതൊരാളും അവിടുത്തെ ശ്രീ ചരണങ്ങളിൽ തീവ്രമായ പ്രേമാവേശമാകുന്ന ധനം സമ്പാദിക്കുന്നു. ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ അതീന്ദ്രിയ ലീലകൾ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി ശ്രവിക്കുവാൻ ദയവുണ്ടായാലും ഭഗവാനോടുള്ള അസൂയ പാടെ ഉപേക്ഷിച്ച് എല്ലാവരും ഹരിഹരി എന്നിങ്ങനെ തിരുനാമങ്ങൾ ജപിച്ചാലും ഈ കലിയുഗത്തിൽ വൈഷ്ണവ ഭക്തരാലും വൈഷ്ണവ ശാസ്ത്രങ്ങളാലും സ്ഥാപിക്കപ്പെട്ടവയല്ലാത്ത മറ്റ് വിശുദ്ധ ധർമ്മതത്വങ്ങളൊന്നുമില്ല. എല്ലാറ്റിന്റെയും സാരാംശം ഇത് തന്നെ. ചൈതന്യ ചന്ദ്രേര ലീല അഗാധ ഗംഭീര പ്രവേശ കരിതനാരി സ്പർശിരഹിതീര. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ അഗാധമായ ഒരു സമുദ്രം പോലെയാണ്. അതിൽ പ്രവേശിക്കാൻ എനിക്ക് കഴിയില്ല. ഞാൻ അതിന്റെ തീരത്ത് നിന്ന് ജലത്തിൽ സ്പർശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി പറയുന്നു. ഒരുവൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ വിശ്വാസപൂർവ്വം എത്രയധികം കേൾക്കുന്നുവോ അത്രയധികം വിശകലനാത്മകമായി പഠിക്കുന്നുവോ അത്രയധികം അവൻ ഭഗവത് പ്രേമധനം നേടുന്നു. ചൈതന്യ ചരിത ശ്രദ്ധയ ശുനയൈ ജന യഥേക വിചാരേ തഥാ പായ പ്രേമധന. ഒരുവൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ വിശ്വാസപൂർവ്വം എത്രയധികം കേൾക്കുന്നുവോ എത്രയധികം വിശകലനാത്മകമായി പഠിക്കുന്നുവോ അത്രയധികം അവൻ ഭഗവത് പ്രേമധനം നേടുന്നു. ശ്രീരൂപ രഘുനാഥ പദേ ആരയാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന ഞാൻ അവരുടെ തിരുച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കും. പതിപോലെ ഗ്രന്ഥകർത്താവ് ശ്രീ രൂപ ഗോസ്വാമിയുടെയും രഘുനാഥ ഗോസ്വാമിയുടെയും നാമങ്ങൾ ചൊല്ലിയും അവരുടെ പാദസരോജങ്ങളിൽ സ്വയം സമർപ്പിച്ചുമാണ് അധ്യായം അവസാനിപ്പിക്കുന്നത്. ശ്രീ ചൈതന്യ ചരിതാമൃതം മധ്യലീലയിലെ
ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ തീർത്ഥയാത്ര എന്ന 9ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷണം ഇപ്രകാരം സമാപിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം की जय, कृष्णदास कविराज गोस्वामी की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे हरि हरि बोल, हरे कृष्ण. ഇതടുത്ത ഭാഗങ്ങളിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈയർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമോ. आनंद गौड़ी वैष्णव की जय, श्रील प्रभुपाद की जय, महाराज की जय, निताय गौर प्रेमानंदे हरि हरे कृष्ण. मालती माता जी, हरे कृष्ण माता जी. ഈ പാണ്ഡുരംഗ വിട്ടെല്ലാവരും അതെ, പണ്ടാൽപൂർ എന്ന് പറയും. മഹാരാഷ്ട്രയിലാണ് പാണ്ഡുരംഗ വിട്ടല. വിട്ടലയും എന്താ പറയാ, ശ്രീകൃഷ്ണ ഭഗവാനും രുക്മിണി ദേവിയാണ് അവിടെ പ്രതിഷ്ഠ. ഒരു ചെറിയുടെ എന്താ പറയാ, ഒരു ചെറിയ കുട്ടിയുടെ രൂപത്തില് അരക്കെട്ടില് 2 കൈകളും ഇങ്ങനെ അരക്കെട്ടിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ രൂപമാണ്. അത് ഭക്തന് വേണ്ടിയിട്ട് കാത്തു നിന്നതാണെന്ന് പറയും. ഒരു ഭക്തന്റെ അടുത്ത് ഭഗവാൻ പോയ അവസരത്തില് ആ ഭക്തൻ അദ്ദേഹത്തിന്റെ വൃദ്ധരായിട്ടുള്ള മാതാപിതാക്കൾക്ക് സേവനം ചെയ്യുകയായിരുന്നു. അപ്പൊ ഭഗവാൻ വന്നതാണ്, ഭഗവാനാണോ എന്നൊന്നും നോക്കിയില്ല. അവിടെ ഒരു ഇഷ്ടിക എടുത്ത് അവിടെ ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതിന്റെ മേലെ നിൽക്കൂ, ഞാൻ കുറച്ച് ബിസിയാണ്, അച്ഛനും അമ്മക്കൊക്കെ സേവനം ചെയ്യുകയാണ്. ഭഗവാൻ അവിടെ ആ ഭക്തനെ കാത്തു നിൽക്കുകയുണ്ടായി. മഴവെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് മുറ്റത്ത് ഒരു ഇഷ്ടിക എടുത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മേലെ നിൽക്കാനായിട്ട് പറയും. അങ്ങനെ വിട്ടല 2 കൈയും അരക്കെട്ടിൽ വെച്ചിട്ട് നിൽക്കുന്ന രൂപം അതാണ് അവിടുത്തെ പണ്ടാൽപൂരിൽ, മഹാരാഷ്ട്രയിലാണ്. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി ആനന്ദ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണോ അതോ മറ്റേ അഭേദാനന്ദാശ്രമത്തിലാണോ ഉള്ളത്? മഹാപ്രഭുവിന്റെ മഹാപ്രഭു അവരെ പാദങ്ങളുള്ളത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ തന്നെയാണ്. നമ്മള് എന്താ പറയാ, മെയിൻ ഗേറ്റിൽ അതിൽ കയറിപ്പോയിട്ടാകുമ്പോ മെയിൻ വാതിലുണ്ടല്ലോ, അത് കടന്ന ഉടനെ തന്നെ അവിടെ എന്താ കൊത്തുപണികളും ഉള്ളതൊക്കെ അല്ലേ. അപ്പൊ അവിടെ ആ ബലിക്കല്ല് പോലെയൊക്കെയുള്ള അതിന്റെ അടുത്ത് തന്നെയായിട്ട് വലതുവശത്തായിട്ട് അവിടെയുണ്ട്. പെട്ടെന്ന് ആരും ശ്രദ്ധിക്കപ്പെടില്ല. മെയിൻ വാതില് കടന്ന ഉടനെ തന്നെ, ഉള്ളിൽ കയറിയ ഉടനെ തന്നെ വലതു ഭാഗത്തായിട്ടുണ്ട് അവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദങ്ങൾ. നമ്മുടെ പരമപൂജ്യ ശ്രീ ജയപതാക സ്വാമി ഗുരു മഹാരാജ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് കുറെ വർഷങ്ങളായി. അപ്പോ അങ്ങനെ അവിടെ ഉണ്ട് മഹാപ്രഭു വന്നത്. അതുപോലെ തന്നെ മാതാജിയുടെ നാട്ടിലല്ലേ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രം അല്ലെ, അവിടെയും മഹാപ്രഭു വന്നിട്ട് അവിടെയൊക്കെ എന്താ പറയാ കീർത്തനം പാടി നൃത്തം ചെയ്തതായിട്ട് ഇവിടെ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.